എനിക്ക് അത്ഭുതം തോന്നുന്നു. വെരി ഗുഡ്. ഇത്രയും വലിയ അവാർഡുകൾ വാങ്ങിച്ച് നിങ്ങൾ ഇങ്ങനെ ഒരു കഥ എഴുതാൻ എന്നോട് പറയുമെന്ന് ഞാൻ കരുതി. വർഷങ്ങൾ കഴിയുകയില്ല, വർഷങ്ങൾ വരുന്നത് വളർച്ചയുമായിട്ടാണ്. ഓഹോ, അപ്പൊ ഇനി അത് വളർച്ചയാണെന്ന് വാദിക്കാനും ഭാവമുണ്ടോ? തീർച്ചയായിട്ടും. പ്രൊഡ്യൂസറായ ഞാനും എഴുത്തുകാരനായ നിങ്ങളും ഇനിയും കണ്ടെത്താത്ത ജീവിത മേഖലകൾ നിരവധിയാണ്. പ്രേതവും യക്ഷിയും ഒക്കെ ആയിരിക്കും ഇനി കണ്ടെത്താത്ത മേഖലകൾ. അതങ്ങനെ അവജ്ഞയോടുകൂടി തള്ളിപ്പറയരുത്. ഈ ഫാമിലി സെന്റിമെന്റും പ്രേമവും രാഷ്ട്രീയവും സാമുദായിക സൗഹാർദ്ദവും കൊണ്ട് മാത്രം ജീവിതത്തെ മുഴുവൻ മൂടി പിടിക്കാനാവില്ല. അതിന് വെളിയിലും ജീവിതമുണ്ട്. വെളിയിലുള്ളത് അന്ധവിശ്വാസത്തിന്റെയും അക്രമത്തിന്റെയും അസ്വാഭാവികതയും ജീവിതമാണ്. അതിന്റെയൊക്കെ പിന്നാലെ നമ്മൾ ഓടി പോകണോ? എന്തായാലും അങ്ങനെയും ഒരു ജീവിതമുണ്ടെന്നുള്ളത് സത്യമല്ലേ? അപ്പോൾ അവിടെ മനുഷ്യരുണ്ടെന്നുള്ളത് മറ്റൊരു സത്യമാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യർക്ക് വേണ്ടി കലാസൃഷ്ടി നടത്തുന്നവർ അവിടെ പോകുവാനും ബാധ്യസ്ഥരാണ്. ഇതൊരു വിചിത്രമായ വാദഗതി തന്നെയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രേതഭയമില്ലാത്ത എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? ഭയങ്കരമായ പുരോഗമനം തട്ടിമൂളിക്കുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് ഞാൻ ചോദിക്കുന്നത്, എത്ര പേരുണ്ട്? അതുകൊണ്ട് നമ്മൾ പ്രേതഭയത്തെ മുതലെടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു പ്രേതകഥ എഴുതി ആ പ്രേതഭയത്തിന്റെ പിന്നിലുള്ള അർത്ഥശൂന്യതയെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ബാധ്യത നമ്മൾക്കില്ലേ? അതുപോലെ തന്നെ കള്ളക്കടത്തും കള്ളനോട്ടടിയും ഇന്നും നമ്മുടെ സമൂഹത്തിലെ ഭീകരമായ ഒരു സത്യമല്ലേ? ഇതിനെതിരായും കലാസൃഷ്ടികൾ നടത്തുവാനുള്ള ബാധ്യത നമ്മൾക്കില്ലേ? നിങ്ങൾ എന്നെ ആകെ കുഴപ്പത്തിലാക്കുമല്ലോ. ഇന്ന് ഈ വക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന പലരും അതിനുള്ള അർഹതയും കഴിവും ഉള്ളവരല്ല. അതിനുള്ള പോരായ്മകളും അതിന് കാണും. പക്ഷേ മിസ്റ്റർ ജയദേവനെ പോലെ കഴിവുള്ള എഴുത്തുകാർ ഈ വക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്താൽ അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയോജനപ്രദമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു കഥ എഴുതാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. എനിക്ക് യാതൊരു പരിചയമില്ലാത്ത മേഖലയാണിത്. എനിക്കും പ്രേതങ്ങളെ ഒന്നും പരിചയമില്ല. കള്ളനോട്ടടിക്കാരനും കള്ളക്കടത്തുകാരനുമായി ബന്ധവുമില്ല. ഇതൊക്കെ നിങ്ങൾ ഭാവന ചെയ്തെടുക്കണം. എന്റെ ഭാവന അവിടം വരെ എത്തുമോ എന്ന് എനിക്ക് സംശയമാണ്. ഒരു കാര്യം ചെയ്യും, ഞാൻ നിങ്ങൾക്കൊരു പുസ്തകങ്ങൾ തരാം. ഇത് സംബന്ധിച്ച് ഇംഗ്ലീഷിലുള്ള വലിയ വലിയ എഴുത്തുകാർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ്. നിങ്ങൾ ഇതൊന്ന് വായിക്കുക. വേണ്ട വേണ്ട, കാപ്പി അടിക്കാൻ നിന്നെ കിട്ടില്ല, അതിന് വേറെ ആളെ അന്വേഷിച്ചുണ്ടാ മതി. നിങ്ങൾ കോപ്പി അടിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ എന്നെ മാത്രമേ കാപ്പി അടിക്കാറുള്ളൂ, എന്റെ അനുഭവങ്ങളെയും ഭാവനകളെയും മാത്രം. അതുകൊണ്ട് ഇതൊന്ന് വായിച്ചു നോക്കിക്കൂടുന്നുണ്ടോ? വായന അറിവ് വർദ്ധിക്കാനെങ്കിലും നല്ലതല്ലേ? ഇതൊന്ന് വാങ്ങിക്കൂ, ഇത് വാങ്ങിക്കൂ. അപ്പോൾ എന്തു പറയുന്നു, ഒന്ന് ശ്രമിച്ചുകൂടെ? ശരി, ശ്രമിച്ചു നോക്കാം. ഗുഡ്. നിങ്ങൾക്ക് സ്വൈര്യമായിരുന്നു എഴുതാൻ വേണ്ടി പീരിമേട്ടുള്ള ടൂറിസ്റ്റ് ബംഗ്ലാവിൽ ഞാൻ ഒരു മുറി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം തന്നെ പോകാൻ കാറും റെഡിയാണ്. കാർ വേണ്ട, ഞാൻ എന്റെ കാറിൽ പോയിക്കൊള്ളാം. എനിക്ക് വീട് വരെ ഒന്ന് പോവുകയും വേണം. വീട്ടിൽ ആരിരിക്കുന്നതോടെ നിങ്ങൾ വിവാഹിതനാണല്ലോ. ഞാൻ അവിവാഹിതനാണെങ്കിലും എനിക്ക് അമ്മയുണ്ട്, സഹോദരിയുണ്ട്, സഹോദരിക്ക് ഒരു കുട്ടിയും ഉണ്ട്. സഹോദരിയുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഞാൻ മാത്രമേ ഉള്ളൂ അവൾക്ക് ആശ്വാസം. ആ കുട്ടിയാണെങ്കിൽ എന്നെ വിട്ടു പിരിഞ്ഞ് ഇരിക്കുകയും. അത് ശരി. അപ്പോൾ അങ്ങനെ അങ്ങനെ അപ്പോൾ അമ്മാവൻ എങ്ങനെയാ മോനെ കഥ എഴുതുന്നത്? അമ്മാവൻ പോയിട്ട് വേഗം വന്നാ മതി എന്നല്ലേ ബാബുവൻ പറഞ്ഞത്? അമ്മാവനെ തിരിച്ചു വരില്ലേ? വരുമ്പോ ബാബുവൻ എന്ത് വേണം? ആന വേണോ, കാറ് വേണോ, കുതിര വേണോ? ഒരാനയല്ല, രണ്ടാനയെ വാങ്ങിക്കാം. നപ്പയ്ക്കോ. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ. ശരി മോനെ, കുറച്ചിട്ട് വരട്ടെ. ബാബുമോനെ ടാറ്റാ. Thank you.
back to my country? You are very warm people, you know that. Yes. Oh, you're so warm. I love this country. Who is that girl you had with you? My maid, Nat. She does it with help. Have been alone together on the moon for 3 months. It is my opinion that the young bride is already several months. The clock is 12 hours, sending my series of telecasts from Moscow, saying goodbye to these people. കുറച്ച് വെള്ളം ഒഴിക്കണം, എഞ്ചിൻ ഹീറ്റായി. എടി മറിയാമ്മേ, പഞ്ചരായടി ഓടിവാടി. എടി റോസാമ്മേ, ചിന്തമ്മേ, നിങ്ങളെ കട്ടൻ ചാക്കി എടുത്തുകൊണ്ട് ഓടിവാടി ഓടിവാടി മറിയാമ്മേ. എനിക്ക് മനുഷ്യരെ മറന്നു വീഴും. എന്റെ കാര്യം ഓടിവാടി മറിയാമ്മേ, ചാക്കി വെയ്. ആട്ടെ സാറേ, ഏത് വീല പഞ്ചറായത്? പഞ്ചറോ? എഞ്ചിൻ ചൂടായി പോയി, കുറച്ച് തണുത്ത വെള്ളം കിട്ടിയാൽ മതിയായിരുന്നു. വെള്ളത്തിന് വേണ്ടിട്ടാണ് ആണ്ട് നിർത്തിയത്. മരം വിളാറു, ആ നെല്ല് മുഴുവൻ കോഴി നിന്ന് കാണും. വെള്ളത്തിന് വന്നിരിക്കുന്നു. സാറേ, ദേ ഇവൻ പോക്ക ചാത്തങ്കൊക്കെ കഴിയുന്നതിന് മുമ്പേ ഇവൻ പഞ്ചറാവും. പക്ഷെ കരുന്നൊക്കെ എടുത്ത് വളയ്ക്കാണോ? ആ വേണ്ടെങ്കി വേണ്ട, ഇപ്പോഴേ ഒട്ടിച്ചുകൊണ്ട് പോയ സാരന്മാർക്ക് കൊള്ളാം. എന്ന് വെച്ച് പഞ്ചറാകാതെ ഒട്ടിക്കാൻ നോക്കുമോ? തൽക്കാലം ഞങ്ങൾ കുറെ വെള്ളം തരാമോ? ഓ, അത് ബുദ്ധിമുട്ടാ സാറേ. ഈ വേനലിൽ മലമുകളിൽ എവിടെ നിന്നാ വെള്ളം? പാടി വേണേ, കൊണ്ടു വാ. സാറേ, ഞാൻ പോയി വെള്ളം കൊണ്ടുവരാം. സാറേ, മഴ പെയ്തേക്കും. എഞ്ചിൻ തണുപ്പിക്കാതെ പോകാൻ നോക്കുമോ? ഞാൻ എറണാകുളത്ത് നിന്ന് വരികയാണ്. ഓ, നമസ്കാരം. എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. സാർ വന്നാട്ട്. എന്താ ലൈറ്റ് പോയത്? ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പോവും, ഉടൻ വരും സാർ. ഗോപാല, ആ പെട്ടി കിടക്കൽ എടുത്തു കൊടുക്ക. പെട്ടി മണി 9 ആയല്ലോ, ഇപ്പോഴേ പോണോ? നാളെ രാവിലെ പോയാ പോരെ? ഇപ്പൊ പോയാലേ രാവിലെ 10 മണിക്ക് വീട്ടിലോട്ട് എത്താൻ സാധിക്കും. ശരി, എന്നാലെ 25-ാം തീയതി ഞാൻ വീട്ടിലെത്തുമെന്ന് അമ്മയോട് പറയും. അപ്പൊ 25-ാം തീയതി രാവിലെ പോകാൻ ഇവിടെ എത്തണം. ശരി സാർ. ഈ രാത്രി തന്നെ പോണോ? എന്താ ഇത്, കാടാണ് സാർ. ആ ഗോപാല, ബാബു മോന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയണം. ശരി സാർ. ഇപ്പൊ വിടണ്ടായിരുന്നു, എല്ലാം ഗോപാലൻ പൊയ്ക്കൊള്ളും. ചൂടുവെള്ളം കിട്ടാൻ വല്ല മാർഗമുണ്ടോ? അതിനൊക്കെ മാർഗമുണ്ടാക്കാം. രാത്രി ഊണോ കാപ്പിയോ? എനിക്ക് രണ്ടും വേണ്ട. കുടിക്കാനുള്ള പാല് ഞാൻ ഫ്ലാസ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ വെള്ളം ഇപ്പൊ ചൂടാക്കൊണ്ട്. ആ
സാറെ ചൂട് വെള്ളം. സാറ് ഉറങ്ങിപ്പോയെന്നാ ഞാൻ കരുതിയത്. എന്താ സാറേ വെളിയിൽ അതിന്റെ മോള് മാറും? സാറിന് ഒന്ന് പരിയപ്രണമ. അവൾക്ക് വലിയ ആഗ്രഹമാണ്. മോളെ മാറും മോളെ, ഇതാണ് നീ കാണാൻ കൊതിച്ചിരുന്ന സാറ്. കുറച്ചു മുമ്പ് ആ ജനന സമയം വന്നു നിന്നത് മാലു ആയിരുന്നു. ഞാൻ ഭയപ്പെട്ടു പോയി. സാറവിടെ വരുന്നു അറിഞ്ഞത് മുതൽ അവിടെ കാണാൻ വേണ്ടി കാത്തുകാത്തിരിക്ക. പിന്നെ സാർ എഴുതി ഒരുപാട് സിനിമകൾ അവിടെ കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെ ഇരിക്കട്ടെ, ഈ കാണാൻ എന്തിനാ ഇത് കെട്ടിയിരിക്കുന്നത്? സാറേ, ഞങ്ങളിവിടുത്തെ മലവാസി വർഗത്തിൽ പെട്ടവരാണ്. കുറേയൊക്കെ വിദ്യാഭ്യാസം കിട്ടിയാലും ആ പഴയ ചടങ്ങും ആ പഴയ വേഷവും ഞങ്ങൾ തീരെ കളഞ്ഞിട്ടില്ല. മാലു ഇവിടെ എന്ത് ചെയ്യുന്നു? വളരെ കൊല്ലങ്ങളായിട്ട് ഞാൻ ഇവിടുത്തെ വാച്ചറാണ്. എന്റെ ഭാര്യ മരിച്ചുപോയി. ഈ ഒരൊറ്റ മകള് മാത്രമേ എനിക്കുള്ളൂ. ഞങ്ങള് ഇവിടെ ഇങ്ങനെ കഴിയുന്നു. ഏതായാലും ഈ വേഷം കൊള്ളാം. പൂവിന് മുമ്പ് സുഗന്ധം വരുന്ന പോലെ മാലുവിന് മുമ്പ് മണിനാഥം വരും. കേട്ടോ അവളെ സാർ പറയുന്നു. സാറേ ശരീരം നോക്കുന്നു, കഴിയാൻ നോക്കട്ടെ. വെള്ളം തടുത്തു പോകും. ശരി, നാളെ രാവിലെ കാണാം. സാറേ, മറ്റൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയോ മറ്റോ ഉണ്ടോ? ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല. അഥവാ പേടിയുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. സാറിന് ഒരു കുറവും വരുത്തരുതെന്നാണ് ഇവിടെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ശരി, നിങ്ങൾ പൊയ്ക്കോളണം. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ സാറേ. വാ മോളെ. എന്താ കേട്ട ശബ്ദം? ഒരു മരണം കൂടി നടന്നിരിക്കും. ചാത്തൻ കൊക്കയിൽ ഒരു വണ്ടി കൂടെ മറിഞ്ഞു. ഇതിവിടുത്തെ പതിവാണ്. അശോക്, എന്റെ കാലം മതിപടിയാണ്ടോ പോയത്? മുനിയാണ്ടി, നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. ഈ സമയത്ത് ആനയും കടുവയും ഒക്കെ റോഡിലിറങ്ങി നടക്കുന്ന സമയമാണ്. അതൊന്നും സാരമില്ലെന്നേ, നമുക്ക് പോയിട്ട് വേഗം വരാം. വേണ്ട സാറേ, വേഗം വിളിച്ചിട്ട് പോവാം. ഈ രാത്രിയിൽ സാറിന് ഞാൻ വിടുകയില്ല. സാറിന് ഇവിടെ നിന്ന് പോകുന്നവരെ സാറിന് അപകടമൊന്നും ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കേണ്ടത് എന്റെ ചുമതലയാണ്.
മാമ്പു മൊട്ടുകൾ മാറുമറയ്ക്കും മഞ്ഞ് തരാം സാറേ, ഇന്നലെ വളരെ താമസിച്ചാണ് ഉറങ്ങാൻ പോയത്. എന്ത്? സാറ് ഉണരാൻ വേണ്ടി അച്ഛൻ ഒത്തിരി നേരം കാത്തിരുന്നു. പിന്നീട് കാപ്പി തരാൻ എന്നോട് പറഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയി. ഞാന് ആ ചാത്തൻ കൊക്ക് വരെ ഒന്ന് പോകുന്നു. എന്തിനാ സാറേ? ഇന്നലെ അവിടെ ഒരു വണ്ടി മറിഞ്ഞു എന്ന് പറഞ്ഞു. അത് ഇവിടെ പതിവുള്ളതാ. സാറെന്തിനു പോകുന്നു? അല്ല, എന്റെ വണ്ടിയും ആ റോഡിൽ കൂടിയാണ് പോയത്. വല്ല അപകടവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അറിയണമല്ലോ. ഓ, സാറിന്റെ കാറൊന്നും ആയിരിക്കില്ല. എന്നാലും അത് അറിയുന്നവരെ മനസ്സിനകത്ത് ഒരു അങ്കലാപ്പ്. ഇവിടെ ടാക്സിക്കാർ വല്ലതും കിട്ടുമോ? കാറൊന്നും കിട്ടൂല സാറേ. പിന്നെ ഒരു ജീപ്പുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് നടന്ന ഒരു ഷെഡ് കാണും. അവിടെ ഡ്രൈവർ ഉണ്ടായിരിക്കും. അയാളും അവിടെ തന്നെയാ താമസം. കടുവാക്കുരി എന്ന പേര്. ആ ശരി, ഞാൻ പോയിട്ടുണ്ട്. വരാം. നീ മുറി അടച്ചേ. എന്ത് വേണം? ഈ ജീപ്പ്? അതെ, ജീപ്പ് തന്നെ. നമ്മളാണോ? അല്ല, ഞാൻ ജീപ്പല്ല. എന്റെ പേര് കുര്യൻ. കടുവാ കുര്യൻ. പുലിയ, നിങ്ങൾ ഹാളടിച്ചിട്ട് കാര്യം പറഞ്ഞ മിസ്റ്റർ. ഈ ജീപ്പ് ടാക്സി ഓടുന്നതല്ലേ? തനി കണ്ണില്ലേ മിസ്റ്റർ? ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ജീപ്പ് ഓടുന്നത് വീലിന്റെ പുറത്താ, അല്ല ജാക്കിയുടെ പുറത്തല്ല. വണ്ടിയെ റിപ്പയർ ആണെന്ന് അർത്ഥം. എന്നാൽ ഈ ജീപ്പ് വേഗം ഒന്ന് റിപ്പയർ ചെയ്ത് തീർക്കാമോ? ആ, കുറെ താമസമുണ്ട്. താങ്ക്സ്. അത് കൈയിരിക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ, അത് തന്നെ. എന്താ സാറേ? സാറാണോ സാറ്? ഞാൻ സാറല്ല. അതല്ല, ഈ കാണുന്ന സാറ് സാറാണോ സാറേ? ഇത് ഞാൻ തന്നെയാണ്. എന്റെ പൊന്ന് ചെയ്തേ സാറേ, ക്ഷമിക്കണം കേട്ടോ. മറിയോടെ പറഞ്ഞു പോയതാ. ഞാൻ സാറിന്റെ പാർട്ടിയാ. എന്ന് വെച്ചാൽ? സാറിന്റെ എല്ലാ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, സാർ ജീപ്പ് വേണോ? ഞാൻ കൊണ്ടുവരാം.
എനിക്ക് ആ ചാത്തൻ കൊക്കോരൊന്ന് പോണം. അയ്യോ അതെന്തിനാ സാറേ? കഴിഞ്ഞ രാത്രിയിൽ എന്റെ കാർ അതുവഴി പോയിരുന്നു. എന്തോ അപകടം പറ്റിയിരിക്കുമോ എന്ന് എനിക്കൊരു സംശയം. അയ്യോ അങ്ങനാണോ? എന്നാണ് അവിടെ ഓണേ പൊക്കളെ സാറേ. ഇവിടെ നിന്നാട്ട് സാറേ, ഇവിടെ നിന്നാട്ട്. അയ്യോ എടി മറിയ, എടി അന്ന് മറിയ, നീ അവിടെ എന്തെടുക്കുക? നിന്നൊന്ന് ഇങ്ങോട്ട് കൊണ്ടുപോ. എന്നാ പഞ്ചറേ നാട്ടെടുത്താണെ? കള്ളു മറിയേ, കള്ളു മറിയേ. എടി കള്ളു മറിയെന്നല്ല, അള്ളു മറിയാന്നാ ഞാൻ വിളിച്ചത്. ചുമ്മാ അല്ല നിങ്ങളെ എല്ലാരും പഞ്ചറെന്ന് തോന്നി വിളിക്കുന്നത്. എനിക്കതിൽ ഒരു കുറച്ചിലും ഇല്ലടി. നീ അള്ളു കണ്ടുപിടിച്ചോണ്ട് അള്ളു മറിയെന്ന് വിളിക്കുന്നു. ഞാൻ പഞ്ചർ ഒട്ടിക്കുന്നോണ്ട് എന്നെ പഞ്ചറെന്ന് തോന്നി വിളിക്കുന്നു. ഞാൻ അള്ളു കണ്ടുപിടിച്ചെങ്കിലേ ആർക്കും ഒരു നഷ്ടവും ഇല്ല. അതുകൊണ്ട് എല്ലാരും കഞ്ഞിവെള്ളം കുടിച്ച് കിടക്കുന്നു. ഇപ്പൊ വിളിച്ച എന്തിനാണെന്ന് പറയണം. നീ അവിടെ എന്തെടുക്കുമായിരുന്നു? മുട്ട ഇടുമായിരുന്നു. എടി ഈ ചീനിയും വെച്ചുകൊണ്ട് നാല് നാഴികയായാലോട് ഞാൻ ഇരിക്കുന്നത്. സ്വല്പം കറി തരാൻ നിനക്ക് മനസ്സുണ്ടോ? നിന്റെ മക്കൾക്കുണ്ടോ? അയ്യാ അത് ഞാൻ കറിയില്ലാണ്ട് ഇറങ്ങത്തില്ല. കരിമീൻ പപ്പാസ് വെച്ച് വെച്ചിരിക്കുന്ന ഇവിടെ. എന്നാ കൊണ്ടുപോടി ആ കരിമീൻ ഇങ്ങോട്ട്. മറിയാതൊക്കെ അവിടെ ഇരിക്കെ. മുള ഇറക്കിയാ ഞാൻ ഇപ്പൊ കൊണ്ട് തരാം. എടി മറിയേ, ആ കടുവാള വണ്ടി വരുന്നുണ്ടടി. നീ ആ വണ്ടിക്ക് അന്ന് വെക്കല്ലേ. അവൻ പാവ. ഏതായി പെൺകുട്ടി, നിങ്ങളുടെ ഭാര്യയാണോ? ഭാര്യയാകും, ഇപ്പൊ പ്രേമമാ. കൊള്ളാം, നല്ല കുട്ടി. എന്റെ കാറിന്റെ എഞ്ചിൻ ഹീറ്റായപ്പോ വെള്ളം കൊടുത്തു നീ കുട്ടിയാ. അതൊക്കെ എന്റെ സാമർഥ്യമാണ് സാറേ. അവിടെ സ്വന്തം തൊള്ളയെന്ന് പറഞ്ഞാൽ അള്ളും പഞ്ചറുമാ, യൂസ്ലെസ്. ഈ ചാത്തങ്ങൾക്ക് കണ്ടപ്പോ സാറിന് പേടി വന്നില്ലേ? ഭയങ്കരമായിരിക്കുന്നു. അതിന്റെ പുറകിൽ ദയനീയമായ കഥയുണ്ട്. എന്താ? നോർമൻ സായിപ്പ് എന്ന് പറഞ്ഞ ഇവിടെ എസ്റ്റേറ്റ് ഉടമസ് ഉണ്ടായിരുന്നു. ഒരു ദിവസം അയാള് കോട്ടയത്ത് പോയി. എനിക്കൊന്ന് മദ്യപിച്ചിരിക്കും, നല്ലോണം മദ്യപിച്ചിരിക്കണം. ഈ ടേണിങ്ങിൽ വന്ന് വണ്ടി ഒടുക്കുകയും ഇത് കൊക്കയിലോട്ടങ്ങ് മറിയ. പിറ്റേന്ന് രാവിലെ ആളും നോക്കുമ്പോൾ കൈയും കാലും ഒക്കെ മുറി സായിപ്പ് കിടക്കുക. ഇന്നും സായിപ്പിന്റെ പ്രേതം അവിടെ ഉണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ആ പ്രേതത്തിനെ കുര്യൻ കണ്ടിട്ടുണ്ടോ? അല്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ പ്രേതം നന്ദിയുള്ളവനാ കേട്ടു. എന്ന് വെച്ചാൽ മാസത്തിൽ ഒരു രണ്ട് കാറെങ്കിലും ആ കൊക്കയിലോട്ട് അത് വലിച്ചിടാതിരിക്കുക. നോക്കി ആ സായിപ്പിന്റെ ബംഗ്ലാവും ശവകുടി ഇരുന്നു കാണുന്നു. നമുക്ക് അവരൊന്ന് പോയിട്ട് വരാൻ കൂടി. സാർ അവിടെ ഇപ്പൊ താമസിക്കുന്ന ഒരു കെ ബി മേനൻ എന്ന് പറഞ്ഞാണ് അയാൾ ആ എസ്റ്റേറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. സായിപ്പ് നല്ലവനായിരുന്നെങ്കിൽ അവിടെ മനുഷ്യപ്പെട്ടിട്ടുണ്ട്. പോയിട്ട് വരാറുണ്ട്. ഞാൻ വണ്ടിക്കാരൻ, ഞാൻ വണ്ടിയില്ല. സാറൊന്ന് പോയിട്ട് നമുക്ക് നോക്കിയാലെന്താ? സാറിന് ഇതെല്ലാം കൂടെ കേട്ടപ്പോ ഒരു കഥ എഴുതിയാ കൊള്ളാൻ തോന്നുന്നുണ്ടല്ലേ. എനിക്ക് കഥ എഴുതാൻ തോന്നുന്നു. അതുകൊണ്ട് സാർ നിർബന്ധിച്ച് പറയണേ, ഞാൻ ആ ഗേറ്റ് വരവാണ്. ശരി മതി. സാറേ ഇനി സാറ് പോയിട്ട് വാ, ഞാൻ ഇവിടെ കിടന്നോളാം. ശരി. Thank you.
ഈ ബംഗ്ലാവ് ഒന്ന് കാണാൻ വന്നതാണ്. എന്നെ അടിക്കരുത്. ഇതെന്തൊരു കഷ്ടമാണ്. ഇവിടെ മരിച്ചാൽ ഞാൻ ഒരു എഴുത്തുകാരനാണ്. എന്റെ പേര് ജയദേവൻ. ഇപ്പൊ മനസ്സിലായോ? തന്നോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് തോന്നുന്നു. വെട്ടുന്ന പോത്തിനോട് വേദ മോദി അത് നടപ്പില്ല. ആ വന്നു. ഇനി ആരെങ്കിലും ഉണ്ടോടാ? കാലക്കാടിന് ഇതിനകത്തുനിന്ന് കയറിപ്പോയി എന്ന് വിചാരിച്ച അത് ചോദിക്കണമെന്ന് വിചാരിച്ചു. അതിന് മനസ്സിലിപ്പിക്കട്ടെ. അയ്യോ, ഇതെന്ത് പറ്റി സാറേ? അതൊക്കെ പിന്നെ പറയാം, വണ്ടി വിടും. ആരാണെന്ന് അറിയില്ല. അനുവാദം വാങ്ങാതെ കയറി വന്നവരാണ്. ഇങ്ങനെ ഓർഗാപ്പുറത്തൊരു സ്റ്റണ്ട് കിടക്കുമെന്ന് ഞാൻ കരുതില്ല സാർ. എന്നാലും സാറിന് എന്നെ കൂടെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? ഇങ്ങനെ ഒരു അടി നടക്കുമെന്ന് ഞാൻ അറിഞ്ഞു. വീട്ടും തീപ്പെട്ടിയൊക്കെ പോയല്ലോ. എന്റെ പേഴ്സും പോയല്ലോ. പേഴ്സ് എന്തുണ്ടായിരുന്നു? സാരമില്ല, 3-4 രൂപ കാണും. അത്രേയുള്ളൂ? എന്നാ കളഞ്ഞത്? പക്ഷെ സിഗരറ്റ് വലിക്കാൻ എന്ത് ചെയ്യും? പുക വലിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാനൊരു സാമിയെ തരാൻ പിടിച്ചാട്ടെ. ഓഹോ, സാമിയോ? ഇവനുമായിട്ട് എനിക്ക് പരിചയമില്ലല്ലോ. ഒന്ന് പരിചയപ്പെട്ടു നോക്ക്. പരിചയപ്പെട്ടാ പിന്നെ ഇവനെ വിളത്തില്ല. അല്ലെങ്കിൽ വേണ്ട സാറേ, മുറി ചെന്നിന്ന് വലിച്ചാ മതി. നമ്മുടെ കാണവന്മാരുടെ ബുദ്ധിയല്ല ഇതിനകത്തല്ലായിരുന്നോ സാറേ? ഇവനെ ഒന്ന് ഇളുത്താ മതി. പിന്നെ ഭാവനയുടെ പ്രളയമാ. സാർ വന്നാട്ടെ. ഇത് ഹൈറേഞ്ചാണ്. മഞ്ഞണിഞ്ഞ മലകളുടെയും കൊടും കാടുകളുടെയും തേയിലത്തോട്ടങ്ങളുടെയും നാടാണിത്. ഈ പ്രകൃതി ഭംഗിയിൽ അജ്ഞാതമായ ഒരു ഭീകരതയുടെ മുഴക്കം സദാസമയവും തുളുമ്പി നിൽക്കുന്നു. അതാ അങ്ങകലെ നിന്ന് ഈ ഭീകര സൗന്ദര്യത്തിന്റെ മാറിലൂടെ ഒരു ജീപ്പ് ഇരമ്പി പാഞ്ഞു വരുന്നു.
നമ്മുടെ കാരണവന്മാരുടെ ബുദ്ധിയല്ല ഇതിനകത്തല്ലായിരുന്നോ സാറെ? ഇവനെ ഒന്ന് ഇളുത്താ മതി, പിന്നെ ഭാവനയുടെ പ്രളയമാ. ഇടുങ്ങിയ കാട്ടുപാതയിലൂടെ പാഞ്ഞു പോകുന്ന ആ ജീപ്പിൽ സാഹസികതയുടെ മൂർത്തീഭാവമെന്നോണം ജെയിംസ് ബാണ്ടും അയാളുടെ അനുചരനും ഇരിക്കുന്നു. ഒരു ഭാഗത്ത് ഇരുൾമൂടി കിടക്കുന്ന അത്യഗാധമായ കൊക്ക, മറുഭാഗത്ത് മാനം മുട്ടി നിൽക്കുന്ന കരിമലകൾ. ജീപ്പ് പൊടുന്നനവേ ഒരു മലയിടുക്കിലേക്ക് കടന്നു. അതിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം രണ്ട് വജ്രസൂചികൾ പോലെ മിന്നി.
അല്ല ഇത് ആര് തമ്പിയാണെന്നു? ഇത് എന്ത് പറ്റി? ഒന്നും പറയണ്ട അന്തോണി, അത്യാവശ്യമായിട്ടൊന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. അതിനിടയ്ക്ക് വീല് പഞ്ചറായി. അത്രേ ഉള്ളൂ, സാരമില്ല, നമുക്ക് ഒട്ടിക്കളയാ. ഒട്ടിക്കാനൊന്നും നിൽക്കണ്ട, സ്റ്റെപ്പിനെ ഉണ്ടോ മാറ്റി ഇട്ടാ മതി. ഈ ചേട്ടാൻ എന്നതാ പറയുന്നത്? ഞാൻ ചെയ്തോ? ഇത് ഒട്ടിച്ചു വെച്ചേക്കാൻ തമ്പിയങ്ങനെ. ശരി. അയ്യല്ല തമ്പി, അങ്ങനെ ഒരു പഞ്ചറൊട്ടിച്ചതിന് 100 രൂപ ഒന്നും വേണ്ട, വല്ല 2-3 രൂപ എന്നാ മതി. എന്താണെന്ന് എടുത്തുകൊണ്ട് ബാക്കി തരൂ, ചില്ലറയില്ല. എന്റെ ഇല്ല. എടി മറിയേ, നിന്റെ ഉണ്ടോ എടി ഒരു 100 രൂപയ്ക്ക് ചില്ലറ എടുക്കാൻ? എനിക്കൊന്നും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എങ്കിൽ ഓഫീസിൽ വന്ന് വാങ്ങിക്കോ, സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ സമയമില്ല. ഇന്ന തമ്പി അങ്ങനെ താക്കോൽ താക്കോൽ. മനസ്സിലായില്ലേ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കിട്ടിയില്ലേ കൈകാറത്ത്? കിട്ടിയടി വേണോ? ഇന്നലെ പഞ്ചറിയാൻ ഒട്ടിച്ചു. സാറേ, എന്ത് വേണം? സാറിന് പൂക്കൾ ഇഷ്ടമാണോ? ഇത് ഞാൻ സാറിന്റെ മുറി കൊണ്ട് വെക്കട്ടെ? വേണ്ട, മേലാന്റെ മുറിയിൽ കടന്നു പോകരുത്, വൃത്തികെട്ട ശവം. ഇനി എന്ന് മയക്കാനാണോ ഭാവം? സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താണെന്ന്, അച്ഛനും മകളും ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ജോലി വേറെയാണെന്ന് എനിക്ക് ഇന്ന് രാത്രിയാണ് മനസ്സിലായത്. കാറിലും ജീപ്പിലും ഓരോരുത്തന്മാരെ വന്ന് നാളെ പിടിച്ചോണ്ട് പോകാൻ അച്ഛനെ നോക്കി നിരസിക്കുക. നാണം കെട്ട ശവങ്ങൾ. സാറ്, അങ്ങനെ പറയാൻ കാര്യമെന്താ മോളെ? നീ കരയാതെ, ഞാൻ ഏതായാലും ചെന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. സാറേ, ആ പെണ്ണ് വന്ന് കരയുന്നു, അത് ഞാനെന്ത് വേണം?
സാർ ഏതാണ്ടൊക്കെയോ പറഞ്ഞു. എടോ, താൻ ഇത്രയേറെ വിത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്തിനാണോ ഇങ്ങനെ മകളെ വിറ്റ് ജീവിക്കുന്നത്? സാർ എന്താ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ? സാറേ, ഞങ്ങൾ കാട്ടിൽ കഴിയുന്നവരാണ്, പക്ഷേ മക്കളെ വിറ്റ് കഴിയാറില്ല. അങ്ങനെ ഉള്ളവർ വല്ല പട്ടണങ്ങളിലും കണ്ടേക്കും. അങ്ങനെയാണെങ്കിൽ ഇന്നലെ രാത്രി ജീപ്പിൽ വന്നതാരാ? അയാൾ തന്റെ മകളെയും പിടിച്ചുകൊണ്ട് പോകുന്നത് സന്തോഷമായി നോക്കി നിന്നില്ലേ? സാറേ, ആ ജീപ്പിൽ വന്നവൻ എന്റെ അനന്തരവനാണ്, മുരുകൻ. എന്റെ മാലുവിനെ അവന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. വിവാഹ തീയതി ഒഴിച്ച് ബാക്കി എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. നേരോ? ക്ഷമിക്കണം മുനിയാൻ്റെ, ഇതൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. എങ്കിൽ ഒന്ന് ചോദിച്ചറിയാമായിരുന്നല്ലോ സാറേ. കഷ്ടമായിപ്പോയി. മാലു, മാലു മോളെ, മോളെ, സാറിന് ഒരബദ്ധം പറ്റിപ്പോയതാണ് മോളെ. ക്ഷമിക്കൂ മാലു, അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. അറിയാതെ പറഞ്ഞു പോയതല്ലേ, സാരമില്ല മോളെ. ആ മുരുകൻ എന്താ ജോലി? ഡ്രൈവറാണ്. അല്ല, അവൻ മീനു അദ്ദേഹത്തിന്റെ ബാങ്കിലെ ക്ലാർക്കാണ്. മീനു അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അവൻ കോട്ടയത്ത് നിന്ന് വരും. അപ്പോഴും ഇവിടെ വരുന്നു എന്നേ ഉള്ളൂ. ഏതായാലും മുരുകൻ ഇവിടെ വരുമ്പോ എന്നെ ഒന്ന് പരിചയപ്പെട്ടിട്ടില്ല. തീർച്ചയായും സാർ, തീർച്ചയായും. കഴിഞ്ഞതെല്ലാം മറന്നേക്കും മാലു. മാലു ഇന്നു മുതൽ എന്റെ സഹോദരിയാണ്. കാപ്പി കൊണ്ടുവാ. അവളൊരു പാവം പെണ്ണാണ്. മാന്യ സുഹൃത്തി, ഇവിടെ വന്നതിന് ശേഷം കത്തൊന്നും അയക്കാൻ കഴിഞ്ഞില്ല. ക്ഷമിക്കുമല്ലോ, ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്ന കഥയുടെ ഒരു സാമാന്യ രൂപം ഇതോടൊന്നിച്ച് അയക്കുന്നു. പേരൊന്നും ആയില്ല, അത് പിന്നാലെ അയക്കുന്നുണ്ട്. ഏതായാലും ഇതിന്റെ പേപ്പർ വർക്കുകൾ ഇവിടെ ഇരുന്ന് തന്നെ പൂർത്തിയാക്കാമെന്ന് കരുതുന്നു. ഈ സ്ഥലം എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എഴുതാൻ പ്രേരിപ്പിക്കുന്ന അന്തരീക്ഷം, എന്നെ ഇങ്ങോട്ട് പറഞ്ഞേച്ച് നന്ദിയുണ്ട്. ക്ഷേമാശംസകൾ, താങ്കളുടെ ജയദേവൻ. May I come in? Certainly. Thank you. Mr. Jayadevan? Ade. Enda peru? KB Menon. Oh, estate owner KB Menon. Yes, please. Idinatte. Thank you. Ida. ഇതൊന്നും നോക്കൂ, ഇതെല്ലാം നിങ്ങളുടെ തന്നെ അല്ലേ? അതെ. ആ പേഴ്സിലെ വിലാസം കണ്ടപ്പോഴാണ് നിങ്ങൾ ആരാണെന്ന് മനസ്സിലായത്. അന്വേഷിച്ചപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. എന്റെ കാവൽക്കാർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. മാപ്പ്? ഇത് കാട്ടുപ്രദേശമാണ്. ഇവിടെ വരുന്നവരെല്ലാം എങ്ങനെയുള്ളവരാണെന്ന് ഒരു നിശ്ചയവുമില്ല. അപരിചിതനായ താങ്കൾ അനുവാദം കൂടാതെ കടന്നു ചെന്നപ്പോൾ ആളറിയാതെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ക്ഷമിക്കണം, തെറ്റ് ചെയ്ത ഞാനല്ലേ മാപ്പ് ചോദിക്കേണ്ടത്. താങ്കളെ പോലെ പ്രസിദ്ധനായ ഒരു സാഹിത്യകാരൻ എന്റെ ബംഗ്ലാവിൽ വരുന്നത് ഒരിക്കലും തെറ്റല്ല. നിർഭാഗ്യവശാൽ ഞാൻ അവിടെ ഇല്ലാതായിപ്പോയി. എന്റെ അനന്തരവൾ ഇന്ദുമതി പറഞ്ഞാണ് ഞാൻ വിവരങ്ങളൊക്കെ അറിയുന്നത്. ഇതാ ഈ സാധനങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചതും അവളാണ്. ഏതായാലും ഇവിടെ വന്നതിനും എന്നോട് സ്നേഹപൂർവ്വം സംസാരിച്ചതിനും നന്ദിയുണ്ട. താങ്കൾ എന്തിനിവിടെ താമസിക്കുന്നു? ഞാനിവിടെ താമസിക്കുന്നത് സിനിമയ്ക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ. അത് പറയും. സിനിമ കാണാൻ സാധാരണ എനിക്ക് സമയം കിട്ടാറില്ലെങ്കിലും സിനിമയോട് വളരെ ഇഷ്ടമുള്ളവനാണ് ഞാൻ. എന്റെ അനന്തരവൾ അങ്ങനെയല്ല, അവൾക്ക് സിനിമ എന്ന് വെച്ചാൽ ഭ്രാന്താണ്. നിങ്ങളുടെ കഥകളെ കുറിച്ച് വലിയ വലിയ ചർച്ചകൾ അവൾ നടത്താറുണ്ട്. കഴിഞ്ഞ സംഭവത്തിന്റെ പേരിൽ ഇപ്പോഴെനിക്ക് കുണ്ഠിതമില്ല. എന്നോട് താല്പര്യമുള്ളവരെ അങ്ങനെയെങ്കിലും പരിചയപ്പെടാൻ കഴിഞ്ഞല്ലോ. എനിക്ക് ഈയിടെയായി ഒരു ചെറിയ ആലോചന ഇല്ലാതെയില്ല. ഇപ്പൊ തന്നെ ധാരാളം ബിസിനസ്സുകളുണ്ട്. അക്കൂട്ടത്തിൽ സിനിമാ വ്യവസായത്തിലേക്ക് ഒന്ന് കടന്നുകൂടിയാൽ എന്താ എന്നൊരു തോന്നൽ. എന്തു പറയുന്നു? കൊള്ളാം, നല്ലതന്നെ. അതെക്കുറിച്ച് ശരിയായ ചില വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ തിരക്കില്ലായിരുന്നു. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ കോട്ടയം വരെ പോവുകയാണ്. സൗകര്യം പോലെ എന്റെ ബംഗ്ലാവിൽ വന്നാൽ നമുക്ക് ഇതിനെ കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാം. അല്ലെങ്കിൽ തന്നെയും താങ്കളെ എന്റെ ബംഗ്ലാവിൽ ക്ഷണിക്കാൻ കൂടിയാണ് ഞാൻ വന്നത്. എന്താ വന്നുകൂടെ?
പിന്നെന്താ? എന്നാണ്? എന്ന് വേണം? ഇന്ന് തന്നെ ആവട്ടെ. ശരി, ആയിക്കൊള്ളട്ടെ. എന്നാൽ ഒരു 4 മണിയോട് കൂടി ഞാൻ എന്റെ കാർ അയക്കാം. അപ്പൊ ഇറങ്ങട്ടെ. ശരി. അദ്ദേഹം ഇവിടെ വന്നത് എന്ത് ഉന്തോങ്ങിലായിട്ട്? നല്ല 1-ാം ക്ലാസ് ഒരു സ്റ്റണ്ട് സീൻ ഉണ്ടായിരുന്നു, അത് വെറുതെ പോയി. അതുപോലെ എന്തോ സാറിന്റെ പരിപാടി, വണ്ടി വേണം. എനിക്ക് പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. ഇവിടെ പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? തല്ലുണ്ടാക്കാനൊന്നുമല്ല, ഈ കഥാസാരം പ്രൊഡ്യൂസർക്ക് അയച്ചു കൊടുക്കണം. ഇതിനിടെ കഥയുടെ സാരം എഴുതി കഴിഞ്ഞോ? ഞാൻ കൊണ്ടു പോസ്റ്റ് ചെയ്യാം. ഇനി വന്നാട്ട് ഞാൻ അയക്കാം. അല്ലെങ്കിൽ ഇത് അയക്കണ്ട. ഇപ്പൊ അങ്ങോട്ട് പോയ KB മേനോനാണ് ഇതിലെ പ്രധാന കഥാപാത്രം. പെണ്ണിനെ വിട്ടോ? പെണ്ണുമുണ്ട്, കടുവാ കുഞ്ഞിനുമുണ്ട്. അയ്യോ സാറേ, ഞാനുണ്ടോ? എന്നാ ഉടനെ അയക്കണം. അതല്ല കടുവ, അവരെ പോലെയുള്ള നല്ല മനുഷ്യരെ പറ്റി ഇങ്ങനെ ഒരു കഥ എഴുതണോ? അയ്യോ സാർ, ഇത് കഥയിലും കാര്യമൊന്നുമില്ല. വന്നാട്ടെ, ഇത് പോസ്റ്റ് ചെയ്തിട്ട് തന്നെ മേക്കാര്യം. സാർ, ഞാൻ കൂടെ ഉൾപ്പെട്ട ഒരു കഥയല്ലേ, 101 ദിവസം ഇത് നിർത്താതെ തുടങ്ങണം. ഈ അവാർഡിനെ പറ്റി എന്താ അഭിപ്രായം? അവാർഡോ? ഈ നല്ല പലഹാരം ഉണ്ടാക്കിയതിന് എന്തെങ്കിലും നല്ലൊരു അവാർഡ് വന്നാൽ കൊള്ളാമെന്നുണ്ട്. പലഹാരം 1-ാം തരമായി. ഞാനൊരു ഭാഗ്യവതിയാണ്. സംശയമുണ്ടോ? ഇത്രയും വലിയ സമ്പന്നനായ അമ്മാവന്റെ സൗഭാഗ്യവതിയായ അനന്തരവളല്ലേ? അതല്ല, വർഷങ്ങളായി ഞാൻ ആരാധിച്ചിരുന്ന ഒരു സാഹിത്യകാരൻ ഞാൻ അറിയാതെ തന്നെ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത്രയും വലിയ അഭിനന്ദനം വേണ്ടായിരുന്നു. പക്ഷേ അർഹിക്കുന്നതിൽ എത്രയോ ചെറുതാണ്. അങ്ങയുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും സിനിമ കാണുമ്പോഴും ഞാൻ എന്നെ തന്നെ മറന്നുപോകുന്നു. അപ്പൊ ഓർമ്മിക്കുന്നത് എന്നെ ആയിരിക്കും. അതത്ര നന്നല്ല. എഴുതുന്നത് വായിക്കുന്നതല്ലാതെ എഴുത്തുകാരെ പറ്റി ഓർമ്മിക്കരുത്. എഴുത്തുകാർ പലരും ഭക്ഷണന്മാരാണ്. അപ്പോ പറഞ്ഞു തരുന്ന ഓർമ്മയുണ്ടല്ലോ. നാളെ വൈകിട്ട് വന്ന് ഒരു 10 കൂടി കൊണ്ടുപോയിട്ടു. അപ്പുറത്ത് ജയദേവൻ കാത്തിരിക്കും. ഞാൻ കയറി വരുമ്പോ അദ്ദേഹത്തെ കണ്ടു. വല്ല സംശയവും? എന്തിന്? താൻ ഇത്ര ഭീരുവാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്റെ ബാങ്കിന്റെ കോട്ടയം ബ്രാഞ്ചിലെ ഒരു ക്ലാർക്കാണ്. പറഞ്ഞാൽ അറിയും, ജയദേവൻ താമസിക്കുന്ന ടൂറിസ്റ്റ് ബംഗ്ലാവിലെ വാച്ചറില്ലേ, അയാളുടെ അനന്തരവനാണ്. ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ വെച്ച്? ടൂറിസ്റ്റ് ബംഗ്ലാവ് വെച്ച് തന്നെയാണ്. പക്ഷെ എന്നെ കണ്ടിരിക്കാൻ ഇടയായി. അല്ല, ഇവിടെ ആരാ വീണ വായിക്കുന്നത്? ഹിന്ദു. അവൾ തങ്ങിയിട്ട് വീണ വായിക്കും. 4-5 വർഷം നൃത്തവും പഠിച്ചിട്ടുണ്ട്. ഓഹോ, അപ്പൊ കലാകാരിയാണ്. എന്നാലൊന്ന് വായിക്കും. അയ്യോ, അമ്മാവൻ പറയുന്നത് പോലെ ഞാൻ അത്ര വിദഗ്ധയൊന്നുമല്ല. മോളെ, ജസ്റ്റ് പറച്ചേ, പ്ലീസ് പ്ലേ സംതിങ്. Yes, please. എന്റെ സിനിമയിലെ ഒരു പാട്ടാണ്. അത് ഓർക്കുന്നുണ്ടോ? എങ്കിലും ഒന്ന് പാടാമോ? ഞാനൊന്ന് കേൾക്കാം. അയ്യോ, ഞാൻ എഴുത്തുകാരനാണ്, എനിക്ക് പാടാൻ വലിയ നിശ്ചയമൊന്നുമില്ല. എങ്കിലൊന്ന് പാടിക്കൂടെ? വേറൊരു ദിവസത്തിന്. അല്ല, നിർബന്ധമാണെങ്കിൽ ഞാൻ പാടാം. ദാറ്റ്സ് റൈറ്റ്, ഗോ അഹെഡ്. പഞ്ചസായകൻ പൂ കൊണ്ടു മൂടുമി നെഞ്ചം, ഒരു മലർ മഞ്ചം.
പഞ്ചം നിനക്കൊരു മഞ്ചം പഞ്ചസായകൻ പൂ കൊണ്ടു മൂടുമി നെഞ്ചം ഒരു മലർ മഞ്ചം സന്ധ്യകൾ പനിനീരിൽ മുക്കിയ രാമച്ച വിശറികൾ വീശുമ്പോൾ ഹേമന്ത സന്ധ്യകൾ പനിനീരിൽ മുക്കിയ രാമച്ച വിശറികൾ വീശുമ്പോൾ കാണുക കാണുക ഞാൻ നിന്റെ സ്വയം വര പന്തലിലെ കാമുകം ഒരു നാൾ തുലയ്ക്കും അതിൽ കാമബാണം തൊടുക്കും നെഞ്ചം നിനക്കൊരു മഞ്ചം പഞ്ചസായകൻ പൂ കൊണ്ടു മൂടുമി നെഞ്ചം ഒരു മലർ മഞ്ചം ിൽ അഴകങ്ങൾ മാടിനി സിന്ദൂര തിലകങ്ങൾ ചാർത്തുമ്പോൾ ശ്രീമതി ശ്രീമതി ഞാൻ നിന്റെ മധുവിധുരാത്രിയിലെ രോമജമുകുളങ്ങൾ വിടർത്തും എന്റെ പ്രേമദാഹം തീർത്തും നെഞ്ചം നിനക്കൊരു മഞ്ചം പഞ്ചസായകൻ പൂ കൊണ്ടു മൂടുമി നെഞ്ചം ഒരു മലർ മഞ്ചം നെഞ്ചം നിനക്കൊരു മഞ്ചം മുരിയേട്ടൻ എന്നും ഇങ്ങനെ തന്നെയാ. രാത്രി വരും, രാത്രി തന്നെ മടങ്ങിപ്പോവും. മനഃപൂർവ്വമല്ലല്ലോ മാലു, ജോലി തിരക്കുണ്ടല്ലോ. ഓ, ഇങ്ങനെ ഒരു ജോലി, ഇന്ന് ഏതായാലും കുറച്ചുകൂടി കഴിഞ്ഞു പോയാ മതി. ജയദേവ സാറ് വന്നോട്ടെ, മുരികേട്ടനെ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞു ഒരിക്കലാവും, സമയം വളരെയായി. ഇപ്പൊ ഞാൻ പോകട്ടെ, നാളെ വരാം. അല്പം കൂടി നേരത്തെ വന്നാ മതിയായിരുന്നു, ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ അല്പം കൂടി കഴിഞ്ഞു പോയിരുന്നില്ലേ? നീ അവനോട് പറഞ്ഞില്ലേ മോളെ, നിങ്ങൾ ആരുടെ കാര്യമാ പറയുന്നത്? മുരുകന്റെ കാര്യം. ഓ മുരുകൻ, ഞാൻ കണ്ടല്ലോ. കൊള്ളാം, മിടുക്കൻ. സാർ എവിടെ വെച്ച് കണ്ടു? മിസ് മേനോന്റെ വീട്ടിൽ വെച്ച്. എന്നെ കണ്ട കാര്യം പറഞ്ഞില്ലേ? ഇല്ല ഇല്ലേ. സാറിന്റെ കാര്യം പറഞ്ഞിട്ടും ഇക്കാര്യം പറഞ്ഞില്ലല്ലോ. അതെന്താ പറയാതിരുന്നത്? സാറേ, സാറിനെ കണ്ട് മുരുകൻ മനസ്സിലായി കാണുകയല്ലേ മോളെ. കാലത്തെ ഇരുന്ന് കല്ല് കളിക്കുന്ന നശൂലങ്ങൾ ഇവറ്റ നന്നാകത്തില്ല. അതെങ്ങനെ നന്നാകാനാ? നിങ്ങളുടെ അല്ലേ സന്തതികള്. അതെന്തുവാണ് ഈ പ്രായത്തിൽ എനിക്ക് കല്ല് കളിയായിരുന്നു ചോദിക്കോ? നീ നോക്കി നിൽക്കുകയാണല്ലോ അല്ലേ. എടി അവളന്മാരെ, ആ ചാണകം കിടന്നുണങ്ങുന്നു, അത് കൊണ്ടുപോയിടാൻ തോന്നുന്നുണ്ടോ? ഞങ്ങൾ പോയേക്കാ പച്ച. എടീ, നീ എന്നെ അറിഞ്ഞാണോ അമ്മച്ചി അറിഞ്ഞാണോ? പിന്നെ ആമർന്നാനെ, ഈ പെമ്പിള്ളാരെ ഇനി ഇങ്ങനെ വരുന്നവരെ കാണാനൊന്നും പറക്കാൻ വിടരുത്. എന്ത് പറ്റി? ആ പറ്റുമ്പോ അറിഞ്ഞോളൂ. നീ എന്താടി കാര്യം എന്താണെന്ന് തെളിയിച്ച് പറ. അയ്യോ മനുഷ്യനെ, അവര് പ്രായമായെന്ന്. അതിന് ഒന്നുമില്ല. എടീ പെമ്പറന്നോരാ, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അവിറ്റികൾ എന്റെ മക്കളാ. അങ്ങനെ ചൊണയുള്ളവൻ ഈ മലഞ്ചെരിയിൽ ഉണ്ടെങ്കിലേ വരട്ടെ, രണ്ടു കാലം ഞാൻ അള്ളിടും അറിയോ. ഇനി നീ കിടക്കട്ടോ, ഞാൻ പടിഞ്ഞാട്ടും.
ചിന്നമ്മേ, നീ എന്നും അതിൽ ആ ചാണകൂടാൻ തുടങ്ങിയത്? കുറച്ചാളായി, സൂക്ഷിക്കണം. ഏ, കടുവ കേറിയിട്ടുണ്ടോ റോട്ടില്? കടുവയൊന്നും കേറിയിട്ടില്ല. കടുവയെ പിടിക്കുന്ന ഇടുക. അല്ലോ അല്ലോ അല്ലോ, ഇതല്ല അല്ല അല്ല. അറിയാതെങ്ങാനും കേറിപ്പോയാൽ നീ പിടിച്ച് തല വെച്ചോണ്ട് പോണം. ആട്ടേനമ്മേ, എവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്? ചാണകം കാണുന്നിടത്തുനിന്നെല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞു പോയാ മതി. ഉപകാരം. അപ്പൊ ഒഴിഞ്ഞൊഴിഞ്ഞു പോവുക, ഓർമ്മ വേണം. അതിനു വേണ്ടിയല്ലേ ഞാൻ ഇവിടെ താമസിക്കുന്നത് തന്നെ. എനിക്ക് ഒരു കഥ എഴുതിയാ കൊള്ളാമെന്ന് തോന്നുന്നു. എന്താ ചെയ്യേണ്ടത്? അതിനിപ്പോ എന്താ ചെയ്യേണ്ടത്? മനസ്സിൽ വരുന്ന എഴുതിയിച്ചാ മതി. എങ്ങനെ എഴുതേണ്ടത്? ഓലയാണെങ്കിൽ നാരായം കൊണ്ട് ഇങ്ങനെ എഴുതണം. കടലാസാണെങ്കിൽ പേനയോ പെൻസിലോ കൊണ്ട് ഇങ്ങനെ എഴുതിയാ മതി. പക്ഷേ മനസ്സിൽ ഒന്നുമില്ലല്ലോ. അവിടെ ഞാൻ നിസ്സഹായനാണ്. എന്നെ കൂടി ഈ കഥയെടുത്ത് ഒന്ന് പഠിപ്പിക്കാമോ? അപ്പൊ ഇന്ദുവിന് ഇന്ന് വീട്ടിൽ ജോലിയൊന്നുമില്ലല്ലേ? അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? അല്ലെ, കഥയെടുത്ത് പറയുന്നത് തുന്നൽ പണിയാണെന്ന് വിചാരിച്ചു. എന്നാലും എന്നെ കൂടെ ഒന്ന് പഠിപ്പിച്ചുകൂടെ? അങ്ങ് എഴുതുന്നു നോക്കിക്കൊണ്ട് ഞാൻ ഇവിടെ മിണ്ടാതിരുന്നോളാം. ഹലോ, വന്നത്തെ സാർ, വന്നത്തെ. ആരാ? ഇന്ദുവിന്റെ അമ്മാവൻ. അതെ, നമസ്കാരം. എനിക്കറിയാൻ പാടില്ല. നേരെ പറ സാറേ, അമ്മാവനോ അനന്തരവനോ? അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അല്ല, അവര് സാറിനെ അങ്ങോട്ട് ക്ഷണിച്ചല്ലോ, അതുകൊണ്ട് സാർ ചിലപ്പോ അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആരെയും ക്ഷണിച്ചില്ല, സാറ് വേറെ വല്ല ആവശ്യത്തിന് വന്നായി. എന്നാ പോട്ടെ. ശരി, ആ പെണ്ണ് എങ്ങനെയുണ്ട്? ഏത് പെണ്? ആ പെണ്ണ് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ എങ്ങനെ അറിയും? സാറിന് ആ പെണ്ണിനൊരു പൊടി നോട്ടം. ചുമ്മാ വെട്ടിയുടെ പറയായിരിക്കും. സാറിനറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം, ഇത് മലനാടാണ്. ഇവിടുത്തെ പെണ്ണും കടുവായി ഒരുപോലെ. എവിടെ ഇങ്ങനെ പിടിച്ചോ പിടിച്ചിടങ്ങുണ്ട്. എന്തിനാ വൃത്തികെട്ട വർത്തമാനം പറയുന്നത്? ആ മേനോ സാറിന്റെ മോളുണ്ട്, നല്ല സാറിന് ചേരും. എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയില്ലേ? കേൾക്കണ്ടെന്ന് പറയാ എനിക്ക് പറയാതി. ചെറുപ്പം എന്നാ താവിടെ ഇരുന്ന് പറയാം, ഞാൻ പോകുന്നു. എന്ത് വയറ്റിനകത്തൊരു കുളുകുളാൻ ദൃശ്യം. ഒന്ന് മൂത്രം ഒഴിച്ചേക്കുള്ള. എന്നാലും ഈ ചതി എന്നോട് വേണ്ടായിരുന്നു കേട്ടോ. കാമുകിയെ കിടക്കമുറിക്കകത്തോളി ചോദിക്കുന്നു എന്നുള്ള കഥ കേട്ടിട്ടുണ്ട്. കുളിമുറിക്കകത്തോളി ചോദിച്ചു എന്നുള്ള കഥ ഇന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അല്ല, ഇതായിരുന്നു കുരിയച്ചനോ? നിന്റെ കാര്യം ഇപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ, ഇരുന്നാട്ടെ. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം എനിക്ക് എങ്ങനെ അറിയാവുന്നേ? എന്റെ കാര്യം മനസ്സിൽ വിചാരിച്ചാൽ എന്തുവായിരുന്നു ഹേതു? അതാ കുര്യച്ച, ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, കുറച്ച് ഇറച്ചി നിന്നാ കൊള്ളാന്നൊരു ആഗ്രഹം. അത് എന്റെ ഇറച്ചി കൊള്ളാ അച്ഛാ. അത് നിന്റെ ഇറച്ചി നിന്ന് കൊള്ളാം, മൂഷുക്ക് കാണും, കടുവയല്ലേ. അച്ഛാൻ എന്ത് പറഞ്ഞാലും തമാശ. അച്ഛാൻ ഇറച്ചി ഇനി അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഏറ്റു. ഇച്ചിരി വെള്ളം കുടിച്ചാ കൊള്ളാമായിരുന്നല്ലോ. ഇത് പറയേ, ഇച്ചിരി വെള്ളം എടുത്തോളൂ. അമ്മച്ചി വെള്ളത്തിലാണ്. ഇവിടെ പ്രായമായ പെമ്പിളി ഇല്ലേ, അവര് വെള്ളം കൊണ്ടിട്ട്. ആ അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞു? ക്രിസ്മസിന് വെടിയർച്ച വേണമെന്ന്. ഞാൻ ഏറ്റു. പിന്നെ തോക്കുണ്ടോ അച്ഛാൻ്റെ? എന്തോ തോക്ക്. തോക്ക് എടാ, എന്റെ ഒരു തോക്കുണ്ടായിരുന്നു, അതേ തുരുമ്പിച്ചു പോയി.
അയ്യോ, അപ്പൊ കാര്യം കുഴപ്പമാണല്ലോ. എന്റെ തോക്ക് ഞാൻ ഓടിച്ചു. നിന്റെ തോക്ക് ഓടിച്ചു കളഞ്ഞു? എടാ മണ്ട, വല്ലവരും അവരവന്റെ തോക്ക് ഓടിച്ചു കളഞ്ഞു. അയ്യോ, അപ്പൊ എന്റെ തോക്ക് ഓടിച്ചു കളഞ്ഞ കഥ അച്ഛാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. നല്ല രസമുള്ള കഥയാ. പക്ഷെ ദാഹിക്കുന്നില്ല, കുടിക്കാൻ ഇച്ചിരി വെള്ളം വേണം. ചില വെള്ളം. ഞാൻ പണ്ടേ ഒരു വലിയ വെടിക്കാരനായിരുന്നു. ഒരു ദിവസം ഞാൻ വെടി വെക്കാനായിട്ടൊന്ന് പോയപ്പോ തേണ്ട മുമ്പ് കൊണ്ടൊരു കടുവ ചത്തായിരിക്കും. അല്ലെന്ന നല്ല ജീവനുള്ള ഒന്നാം ക്ലാസ് കടുവ. ഞാൻ ഈ കടുവയെ വെടിവെക്കുന്നോണ്ടാണല്ലോ എനിക്ക് ഈ കടുവാക്കുര എന്നുള്ള പേര് തന്നെ കിട്ടിയത്. ഓഹോ, അങ്ങനെയാണോ? ഞാൻ കൊട്ടിത്താനൊരു വെടി, താണ്ട കൊണ്ട് കടുവ ചത്ത് പരന്നു കിടക്കും. അപ്പൊ ഉണ്ട് വേറൊരു കടുവ, അതിനൊട്ടും കൊടുത്തായിരിക്കും വെടി. വെടി വെക്കേണ്ടി വന്നില്ല. ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ കുത്തിയിരുന്നു. ഞാൻ ഇങ്ങനെ വിളിക്കുക. ഇങ്ങനെ വിളിച്ചു? ആ ചത്ത കടുവ ആണ്. മറ്റേ അതിന്റെ പെമ്പളം. അതിനെന്തിനാണ് നിലവിളിച്ചത്? ഞാൻ പറയട്ടെ അച്ഛാ, അമ്മച്ചി കണ്ടിട്ടുണ്ടോ കടുവ നിലവിളിക്കുന്നത്? എന്റെ പൊന്നുകൂടി അച്ഛാ, ഞാൻ കണ്ടിട്ടില്ല. അയ്യോ, എന്റെ പൊന്നമ്മച്ചി, അതൊന്ന് കാണണം. മനുഷ്യര് നിലവിളിക്കുന്നത് പോലെ എന്റെ പൊന്ന് വെടിക്കാരാ. നീ എന്റെ മാപ്പിളയോ വെടിവെച്ചു, എന്നെ കൂടെ നീ വെടിവെച്ചാൽ മൂന്നാലഞ്ച് കൊച്ചുങ്ങള്, മുലകുടി മാറാത്ത കൊച്ചുങ്ങള് പട്ടി എടുത്ത് ചത്തുപോകും. അതുകൊണ്ട് കർത്താവിന് വിചാരിച്ചെങ്കിലും എന്നെ വെടിവെക്കരുത്. അത് കണ്ടെന്റെ ചങ്കങ്ങ് അലച്ചു പോയി കേട്ടോ. അന്ന് ഞാനൊരു തോക്ക് ഒടിച്ച് ഞാൻ കാട്ടിലോട്ടിറങ്ങിയതാ. അതിനുശേഷം ഞാൻ തോക്ക് കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഒരു പെണ്ണുകാരനാണോ നിന്റെ തോക്ക് ഒടിഞ്ഞത്? എന്തിനാടി മറിയാ നീ കരയുന്നത്? ആ തള്ളക്കടുവ പറയുന്നത് കേട്ടാ പിന്നെ നിലവിളി വരികയല്ലേ മനുഷ്യന്. ആ നീയും ഒരു കൊച്ചു തള്ളക്കടുവയാ, രണ്ട് മക്കളും ഉണ്ട്. രസമായിട്ട് കഥകളൊക്കെ പറഞ്ഞു കേട്ടിട്ട് ഇതുവരെ കുടിക്കാൻ വെള്ളം കിട്ടിയില്ല. എന്റെ കുരിയാച്ച, പെമ്പിള്ളേരപ്പുറത്തില്ല, അവർ ചാണാൻ വരാൻ പോയിരിക്കുക. എന്നാ ഞാൻ പോവുക. അപ്പൊ എന്റെ വെടിയേർച്ചയുടെ കാര്യം? ക്രിസ്മസിന് മുമ്പായിട്ട് ഞാൻ എവിടെ നിന്നൊരു തോക്ക് സംഘടിപ്പിച്ചോണ്ട് വരാം. പിടിക്കു പോവാനായിട്ട് അച്ഛനും തയ്യാറായിട്ടിരുന്നു. അത് മതി. കുരിയാച്ചന് വെള്ളം വേണ്ടായോ? ഞാൻ പോകുന്ന വഴിക്ക് എവിടെ നിന്നും വെള്ളം കുടിച്ചോളാം. പക്ഷെ എന്നാലും നല്ല സ്നേഹമുള്ള ചെറുക്കനാ കുരിയച്ചൻ. ആര്? ഇന്ദു. എന്താ എന്റെ കൂടെ വന്നുകൂടെ? ഒരു പുരുഷൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നിടത്ത് ഇന്ദുവിനെ പോലുള്ളൊരു യുവതി തനിയെ കടന്നു വരുന്നത് ശരിയല്ല. എന്തേ? ഞാൻ ഒരു അന്യനാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ലെങ്കിലോ? അത് പ്രായത്തിന്റെ ഇതുകൊണ്ടാണ്. ഞാൻ അത്രയേറെ കൊച്ചുകുട്ടിയൊന്നുമല്ല. എന്താണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയാനുള്ള വിവരമെങ്കിലും എനിക്കുണ്ട്. എനിക്ക് സംശയമാണ്. ഇവിടെ നിന്നോ വന്നവരെ എഴുത്തുകാരൻ, അയാളുടെ കഥകൾ വായിച്ചും സിനിമകൾ കണ്ടും സ്വയം മറന്നുപോയ ഒരു പെൺകുട്ടി. അവർക്കിടയിൽ ശരിയോ തെറ്റോ വീണ്ടും വിചാരമോ ഒന്നും ഉണ്ടായെന്ന് വരില്ല. ഞാൻ അങ്ങനെ ഒരു പൊട്ടി പെണ്ണൊന്നുമല്ല. എന്നെ സ്നേഹിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ ആരാധിക്കുന്ന പുരുഷനെ ഞാൻ സമീപിക്കുകയാണ്. ദയാപൂർവം ഒരു തീരുമാനമെടുക്കും. ശരി, എനിക്കല്പം സമയം തരൂ. എന്നെ തന്നെ തന്നു കഴിഞ്ഞവളാണ്. എന്നോട് സമയം ചോദിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ?
ബാഹ്യാദ്രിസാനുക്കൾ എനിക്കു നൽകിയ സൗന്ദര്യ ദേവത നീ സംഗ്രമ പുലരികൾ അണിയിച്ചൊരുക്കിയ സങ്കൽപ്പ ദേവത നീ സഖ്യാദ്രിസാനുക്കൾ എനിക്കു നൽകിയ സൗന്ദര്യ ദേവത നീ സംഗ്രമ പുലരികൾ അണിയിച്ചൊരുക്കിയ സങ്കൽപ്പ ദേവത നീ സഖ്യാദ്രിസാനുക്കൾ എനിക്കു നൽകിയ സൗന്ദര്യ ദേവത നീ പരാഗം ഹേമാംഗരാഗമായി നിന്റെ ഹേമാംഗരാഗമായി ഏതു കാനന പുഷ്പപരാഗം ഹേമാംഗരാഗമായി നിന്റെ ഹേമാംഗരാഗമായി ഏതു മൃഗമദ സൗരഭം ചേർത്തു കുറി ചാർത്തി നെറ്റിയിൽ കുറി ചാർത്തി ശൈലപുത്രി വരുണീ സഖ്യാദ്രിസാനുക്കൾ എനിക്കു നൽകിയ സൗന്ദര്യ ദേവത നീ സംഗ്രമ പുലരികൾ അണിയിച്ചൊരുക്കിയ സങ്കൽപ്പ ദേവത നീ സഖ്യാദ്രിസാനുക്കൾ എനിക്കു നൽകിയ സൗന്ദര്യ ദേവത നീ സന്ദേശം ഏകാന്തഗാനമായി നിന്റെ ഏകാന്തഗാനമായി ഏതു മാനസ സുഖ സന്ദേശം ഏകാന്തഗാനമായി നിന്റെ ഏകാന്തഗാനമായി തിരിനീട്ടി സ്വപ്നമാം തിരിനീട്ടി ശൈലപുത്രി വരുണീ സഖ്യാദ്രിസാനുക്കൾ എനിക്കു നൽകിയ സൗന്ദര്യ ദേവത നീ സംഗ്രമ പുലരികൾ അണിയിച്ചൊരുക്കിയ സങ്കൽപ്പ ദേവത നീ സഖ്യാദ്രിസാനുക്കൾ എനിക്കു നൽകിയ സൗന്ദര്യ ദേവത നീ പച്ചവെണ്ടയ്ക്ക് ഇത്ര വലിയ ഇഷ്ടമാണോ? കാറ്റിൽ കഴിഞ്ഞിരുന്ന നമ്മുടെ പഴയ കാരണവന്മാർ എല്ലാ സാധനങ്ങളും പച്ചക്കറി കഴിച്ചിരുന്നത് ആ ജന്മവാസന മാറുന്നു. ഏതായാലും ഇന്ന് എന്റെ പ്രാർത്ഥന ഫലിച്ചു. മുരിയേട്ടിന് ഒന്നിച്ച് ഇങ്ങനെ കുറച്ചു സമയം തനിച്ചിരിക്കണമെന്ന് എത്ര നാളായി ഞാൻ കൊതിച്ചിരുന്നെന്ന് അറിയാമോ? അല്പം കൂടി ക്ഷമിക്കുമെന്നെ. കല്യാണം കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും കോട്ടയത്തേക്ക് പോകില്ലേ? പിന്നീട് എപ്പോഴും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുമല്ലോ. ഓ, ഇതിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറെ ആയല്ലോ മുരിയേട്ട. ഇനിയെങ്കിലും എന്നെ ഇവിടെ ഒന്ന് കൊണ്ടുപോയിക്കൂടെ? കുരുതിപ്പാറയിലെ ഉത്സവം കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നമ്മുടെ വിവാഹമാണ്. മുഹൂർത്തം കുറിപ്പിക്കാൻ വേണ്ടി ഞാൻ അമ്മാവനോട് പറയാൻ പോയാണ്. ഇവിടുന്ന് പോയാലും നമ്മുടെ വിവാഹത്തിന് ജയദേവ സാർ വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് മുരിയേട്ടൻ സാറിനെ ഒന്ന് കണ്ടിട്ട് പോയാ മതി. വേണ്ട, അല്പം ജോലി തിരക്കും. അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ പരിചയപ്പെട്ടേക്കാം. അത് പോരാ. ശരി, ഞാൻ പോയിട്ടുണ്ട്.
നീ കൂടുതൽ പ്രാർത്ഥിച്ചാല് മൃഗങ്ങള് അതിന്റെ ഊരും കൊണ്ട് പാട്ടിന് പോവും. ഞങ്ങൾ വേണ്ടയ്ക്ക് പോയിട്ട് വരട്ടെ മക്കളെ, ഞങ്ങൾ വരുന്ന വരെ എവിടെയെങ്കിലും പ്രാർത്ഥിക്കും. അല്ലേ, നിങ്ങളെ അരുണസഞ്ചി കൊണ്ട് എവിടെ പോവാ? അന്ന് വെച്ചാണോ മൃഗത്തിനെ പിടിക്കുന്നത്? എടി, ഈ കടുവയുടെ ഉണ്ടെങ്കിലും പൊട്ടാതെ വന്നെങ്കിലോ അള്ളു വെച്ച് പിടിക്കാലോ. മൃഗത്തിന്റെ കുളമ്പല്ലേ പഞ്ചരാകുള്ളൂ. അത് വേറെ. നീ ഏതായാലും ഇത്തിരി മസാല അരച്ചു വെച്ചു. ചിന്നമ്മേ, എന്തുവാ മസാല? നീളണ്ടാവും. പിന്നെ മാനിനെ കണ്ടാൽ വിട്ടുകളയരുത് കേട്ടോ. ചിന്നമ്മയ്ക്ക് മാനാ ഇഷ്ടം ഇല്ലയോ? ഏത്തു മാനായാലും മനുഷ്യനായാലും എന്തെങ്കിലും ഒന്നിനെ കൊണ്ടുവരും. വാടാ പിടിയാ. ചിന്നമ്മേ, നിനക്ക് പന്തയുണ്ടോ? കൊണ്ടുവരുന്ന മാനാണോ മ്ലാവാണോ? എനിക്ക് പന്തയൊന്നുമില്ല. കുരിയച്ചനല്ലേ പോയിരിക്കുന്നത്, മാനിനെ തന്നെ കൊണ്ടുവരും. എടി പിള്ളേരെ, എനിക്ക് അതല്ലേ പേടി. എന്റെ കർത്താവെ, ഇനി വല്ല ആനയോ മറ്റോ വെടിവെച്ച് കൊണ്ടുവരുമോ? രണ്ട് ചൂരന്മാരില്ലേ പോയിരിക്കുന്നത്? അല്ലേ, നിങ്ങൾ പോയില്ലേ? പോയതായിരുന്നു. അന്തോൺ ഇച്ചിരി ഇച്ചിരി വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു കയറിയതാ. പേടിച്ചിട്ടൊന്നും അല്ലേ മറിയേ. എടാ കടുവ, ഒരു പൂക്കാണ്ടിയെ കിട്ടിയതുമില്ല, നേരോ ഒത്തിരിയായി. സത്യം വിശ്വസിക്കാതെ സന്ധ്യ വാക്കിനായി ഈ മാനും മാവൊക്കെ ഇറങ്ങുന്നേ. നിനക്ക് വല്ല കാര്യമുണ്ട് ആ പെമ്പിള്ളേരെ എടുത്ത് വെടിയിറച്ചി കൊണ്ട് ചെല്ലാമെന്ന് ഏൽക്കാൻ? അത് സാരമില്ല, ഞാനൊന്നിനെ വെടിവെക്കും. ആ വെക്കും, അവസാനം ആരെയും കിട്ടില്ല, നീ എന്നെ വെടിവെച്ച് കൊണ്ട് ചെല്ലും. സത്യം വിഷമിക്കാതെ കണ്ടെ, മനോവിഷമം മാറാൻ കൈകണ്ട സിദ്ധൌഷധമാണ് ശിവമൂലി. ശിവനെ ഒന്ന് ഇരുത്തി ഒന്ന് വലിക്ക്. എടാ, ഇത് മറ്റവനാണല്ലോടാ, പിടിച്ചോ. അടുത്തോ അടുത്ത് വലിച്ചോ വലിച്ചോ. ആ മതി, വലിച്ചോ. ബന്ധവും ബന്ധവും നോക്കണ്ട, ഞാൻ കണ്ണടച്ചേക്കാ, നീ വലിച്ചു. ആ ഇനി ഇങ്ങോട്ട് കൊണ്ടുവാ വലിക്കണ്ട. കൊള്ളാവടാ. കടന്നു പോ കാട്ടിന്നു പോ, കണ്ടാൽ അടിച്ചു നിന്റെ അണപ്പല്ല് ഞാനെടുക്കും. കടുവാ കള്ളബടുവാ, കടന്നു പോ കാട്ടിന്നു പോ, കണ്ടാൽ അടിച്ചു നിന്റെ അണപ്പല്ല് ഞാനെടുക്കും. പഞ്ചറച്ചായ അച്ചായ അച്ചായ, ആ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി കൂടിപ്പോയി. പഞ്ചറച്ചായ അച്ചായ അച്ചായ, ആ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി. കാട്ടിലെ കടുവയച്ചൻ കേട്ടാൻ ഈ വലിച്ച കഞ്ചാ ഉള്ളിലുള്ളത് പുറത്താക്കും. കാട്ടിലുള്ള കടുവയേക്കാൾ കേവിയൊരുത്തി എന്റെ വീട്ടിലുണ്ട് വിശറി വെച്ച പെമ്പിറന്നോത്തി. അവള് പോലും എനിക്ക് പുല്ല, പിന്നെ അല്ലേ കടുവ. കടുവ കള്ളബടുവ, കടന്നു പോ കാട്ടിന്ന് പോ, കണ്ടാൽ അടിച്ചു നിന്റെ അണപ്പല്ല് ഞാനെടുക്കും. പഞ്ചറച്ചായ അച്ചായ അച്ചായ, വലിച്ചൽ തിരി കൂടിപ്പോയി. പഞ്ചറച്ചായ അച്ചായ അച്ചായ, ആ
വാരിയല്ല് നട്ടുമ്പോൾ കുമഴിച്ചു മാറ്റും. വാരിയല്ല് പണ്ട് പണ്ടവൾ ഊരിയെടുത്തു, ഞാൻ വായ കുത്തി വളഞ്ഞു കുത്തി നിന്നു കൊടുത്തു. അവള് പോലും എനിക്ക് പുല്ല്, ഇപ്പൊ തീരെ പുല്ല്. കടുവാടുവ കടന്നു പോ, കാട്ടിന്നു പോ, കണ്ടാൽ അടിച്ചു നിന്റെ ആണപ്പല്ല് ഞാൻ എടുക്കും. ഹലോ ഇൻസ്പെക്ടർ. ഹലോ, ഒരു കാര്യം എന്തായി? സക്സസ്. ഞങ്ങൾ സംശയിച്ച ചിലതെല്ലാം അവിടെ ഉണ്ട്. കൂടാതെ പിടികൂടാനുള്ള ചില രേഖകളും ഞങ്ങൾക്ക് കിട്ടി. വെരി ഗുഡ്, വെരി ഗുഡ്, ഐ എം വെരി ഹാപ്പി. പിന്നെ മടങ്ങുന്ന വഴിക്ക് ഇവിടെ വന്നൊന്ന് നന്ദി പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി കയറിയതാണ്. മറ്റുള്ളവരെല്ലാം ജീപ്പിലുണ്ട്. ഇതിനെല്ലാം നന്ദി പറയേണ്ട ആവശ്യമുണ്ട്. രാജ്യസ്നേഹവും ഈശ്വരഭക്തിയുമുള്ള ഓരോരുത്തരുടെയും കടമയാണ്. ഹലോ, ഞാൻ താമസിച്ചു പോയോ? ഞങ്ങൾ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങളെയും കാത്തിരിക്കായിരുന്നു. ബൈ ദ വേ, ഇതേ മിസ്റ്റർ ജയദേവൻ സിനിമയ്ക്കെല്ലാം കഥ എഴുതുന്ന ആളാണ്. കേട്ടിരിക്കും? കേട്ടിട്ടുണ്ട്, പടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതേ മിസ്റ്റർ വിജയൻ, സി ഐ ഡി ഇൻസ്പെക്ടർ. ഓ, ലാസ്റ്റ് മിനിറ്റ്. ഇവിടെ അടുത്തൊരു തമ്പിയുണ്ട്, എസ്റ്റേറ്റ് ഓണറാണ്. അയാളെ കുറിച്ച് സംശയാസ്പദങ്ങളായ ചില റിപ്പോർട്ടുകൾ ഡിപ്പാർട്ട്മെന്റിന് കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഇദ്ദേഹം വന്നു. ഞാൻ ചില സഹായങ്ങളൊക്കെ ചെയ്തു, അത് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അത് ശരി. അങ്കിൾ, മണി എത്രയായിന്നറിയാമോ? ഞാൻ അവിടെ ചെന്നിട്ട് വേണം മേക്കപ്പ് ചെയ്യേണ്ടത്. ഇവിടെ ഞങ്ങളുടെ എസ്റ്റേറ്റ് ഉടമകളെല്ലാം ചേർന്ന് ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്, ഗ്രീൻ വാലി ആർട്സ് ക്ലബ്ബ്. അതിന്റെ വാർഷികമാണ്. കലാപരിപാടികളുടെ കൂട്ടത്തിൽ എന്റെ അനന്തരങ്ങളുടെ ഒരു നൃത്തവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിൽ പോകാൻ വരികയായിരുന്നു. ഓഹോ, സാറി. അപ്പൊ ഞാൻ പോയേക്കാം. അപ്പൊ വണ്ടി വണ്ടി ഞങ്ങൾ വന്ന വണ്ടി. എന്നാ ശരി, എന്നാൽ നമുക്കും പോകാമോ? ഒരു നിമിഷം നിങ്ങളോട് ചോദിച്ചു. നല്ല ആളാ, 4 മണി മുതൽ കാത്തിരിക്കുകയാണ്. ക്ഷമിക്കണം, ഞാനിപ്പോ താമസിച്ചു പോയി. ജീപ്പ് നമ്പർ 4173, പോലീസ് ട്രയൽ 739, ടൗൺ ട്രിപ്പ് 10. Thank you.
അവര് തന്നെയാണെന്ന് സാറ് നല്ല നിശ്ചയമുണ്ടോ? ഉണ്ടെന്ന്. ടോർച്ചിൽ വെടിവെക്കുന്നതിന് മുമ്പ് അവരുടെ മുഖം ഞാൻ വ്യക്തമായി കണ്ടതാണ്. ഏതായാലും സാർ ജീവിലോട്ട് കയറിയിട്ട് എന്തിന്? തമ്പിയുടെ എസ്റ്റേറ്റിൽ ചെന്നിട്ട് ആ സംശയം അങ്ങ് തീർത്തു കളയാം. അവരുടെ പരിപാടി എന്താണെന്ന് അറിയാമല്ലോ. ശരി, പോയി കളയാം. കുരിയച്ചോ, ഞാനും കൂടെ വരുന്നുണ്ടേ. എടാ കുരിയ, ഞാനും വരുന്നുണ്ട്. ഞങ്ങൾ നല്ല കാര്യത്തിൽ പോവല്ലായിരുന്നു അന്തോണിച്ച. ഞാനും വരാം, നിങ്ങൾ എങ്ങോട്ടാ? ഞങ്ങൾ ആ തമ്പിയുടെ എസ്റ്റേറ്റ് വരെ പോവുക. എന്റെ കർത്താവേ, എന്നാ എന്നെ കൂടെ കൊണ്ടുപോ. പഞ്ചർ ഒട്ടിച്ചു കൊടുത്ത പേരിൽ എനിക്ക് കുറച്ച് കാശ് കിട്ടാനുള്ളതാ. ആ അപ്പൊ അയാളെ അള്ളു വെച്ച് പിടിച്ചു. പിന്നെ അള്ളോ ചൊള്ളോ കയ്യിലുണ്ടെങ്കിൽ എന്റെ വണ്ടിയിൽ മുമ്പ് ഇട്ടേക്കരുത്. ആ നീ പോടാ കടുവാൻ തോന്നി. ആ നഗരിക്കോ. എന്റെ മാതാ പോയി ചെന്ന് ഇറങ്ങാൻ തോന്നിച്ച. അതിന് നീ തള്ളനോടാ കടുവ. അത് കൊള്ളാം. അള്ളോ ഒന്ന് തള്ളോ. ഒന്ന് തള്ളാൻ പറഞ്ഞപ്പോണ്ട് ഈ തലയെടുത്ത് അകത്തിട്ടുകൊണ്ട് നിൽക്കുന്നു. ഒന്ന് പുതുത്തലയോളിയ അപ്പ പറഞ്ഞതുപോലെ മുറിവൻ പോയിക്കോളൂ. മുരുകൻ ഇവിടെ എന്തിനു വന്നു? യെസ് കം ഇൻ. ഇരിക്കൂ. കഴിഞ്ഞ ദിവസം മിസ്റ്റർ മേനോടൊന്നിച്ച് ഞാൻ കണ്ടെന്ന് തോന്നുന്നു നിങ്ങളെ. അതെ, ഡാൻസ് കാണാൻ ഞാനും ഉണ്ടായിരുന്നു. ഇദ്ദേഹം എന്റെ ഒരു സ്നേഹിതനാണ്, ഹോങ്കോങ്ങിൽ നിന്ന് വന്നത്. മിസ്റ്റർ ബാങ്ല, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയായിരുന്നു. ഞാൻ പാവപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. ഇവിടെ അടുത്തുള്ള ടൂറിസ്റ്റ് ഹോമിലാണ് താമസം. പേര് ജയദേവൻ. ജയദേവൻ സിനിമയ്ക്കെല്ലാം കഥ എഴുതുന്നതാണ്. ഏതായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടത്തെ തേയിലക്കാടുകളെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഞാനൊരു കഥ എഴുതി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോ ഈ ഫാക്ടറിക്ക് ഒന്ന് ചുറ്റി കാണണമെന്നുണ്ട്. ഐ എം സോ സോറി മിസ്റ്റർ ജയദേവൻ. ഇപ്പോൾ തേയില ഫാക്ടറിയിൽ ചാർജിങ് നടക്കുന്ന സമയമാണ്. ഞാൻ പോലും അങ്ങോട്ട് കിടക്കാറില്ല. എന്താ ചെയ്യുക? ഐ എം സോ സോറി സാർ. സോറി. ശരി, നിങ്ങൾ ടൂറിസ്റ്റ് ബംഗ്ലാവല്ലേ താമസിക്കുന്നത്? അതെ. ഞാനെന്തിന് കാർ അയക്കാം. അടുത്തൊരു ദിവസം നിങ്ങൾക്ക് കാണാം. നിങ്ങളെ പോലുള്ളവർ ഇതേപ്പറ്റി എല്ലാം കഥ എഴുതുന്നത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. താങ്ക് യു സർ. ആരാണ്? ഞാനാ. ഹലോ ഹലോ. സ്റ്റെപ്പിനോ? സ്റ്റെപ്പിനെയോ? ഇല്ല, ഇല്ലെങ്കിൽ ഞാൻ പിന്നെ വാങ്ങിച്ചോളാം. വേണ്ട, ഇപ്പൊ എടുത്തോളൂ. അപ്പോ പിന്നെ പറഞ്ഞതുപോലെ സന്തോഷം. ഹലോ തമ്പി കോളിംഗ്. ആർ എസ് ത്രീ. തമ്പി കോളിംഗ്. എന്താ സാറേ, സംശയമൊക്കെ തീർന്നോ? ആളത് തന്നെ. പക്ഷെ ഇവരെന്താണ് ചെയ്യുന്ന കാര്യത്തിലെ സംശയമുള്ളൂ. അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെന്നേ. അതാണ് അച്ഛാൻ അച്ഛാന്റെ കാശ് കിട്ടിയല്ലോ. അള്ളിന്റെ കാശാ, ഗുണം പിടിക്കത്തില്ല. കടുവ കരുതലൊക്കെ പറയലടാ മോനെ. അയ്യോ സാറേ, സാറേ ഒന്നും നോക്കിയാ, ഒരു ജീപ്പ് പഞ്ചറായി കിടക്കുന്നു. അതൊന്ന് ഒട്ടിച്ചു കൊടുത്താലേ ഇന്നത്തെ അരിയുടെ കാശ്. പണ്ടാതെ ഒട്ടിക്കാനുള്ള കാര്യമൊക്കെ അച്ഛാൻ്റെ ഉണ്ടോ? അതല്ല, ഇതിലുണ്ടാ മോനെ. എന്നാ പോ, ഒട്ടിച്ചിട്ട് വാ. ഞാൻ മുളകും പോയി പഞ്ചു കൂട്ടിയിട്ട് പശുവായിട്ട് ഇറങ്ങി. മക്കളെ, ഏത് വീലാണാ പഞ്ചറായത് മോനെ? ഏത് വീലാ? എന്റെ വീലാണ പഞ്ച. Thank you.
തമ്പി ഓർ ദനായ് സ്പീക്ക് അപ്പ് അവൻ തപ്പിച്ചു വിട്ടാൻ സർ ഫൂൾസ് ഹാവ് യു ഗോട്ട് ഡ്രഗ്സ് യെസ് സർ ചേസ് ദം ആൻഡ് ഡിസ്പോസ് ഡിസ്പോസ് മാരെ ആ തമ്പി അയച്ചാൾ മുരുകന് ബാങ്കിൽ ജോലിയാണെന്നല്ലേ നീ പറഞ്ഞത്? പക്ഷെ ആവശ്യമില്ലാത്ത പല സ്ഥലത്തും മുരുകനെ ഞാൻ കാണുന്നു. അവനൊന്ന് പരിചയപ്പെടുത്തരാൻ പറഞ്ഞാൽ നീ അത് ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് സാറേ. പക്ഷേ എന്നെ കാണുന്നിടത്ത് വെച്ചെല്ലാം മുരുകൻ ഒഴിഞ്ഞു മാറിക്കളയും. സത്യത്തിൽ അവൻ എന്താ ജോലി? ബാങ്കിലെ ജോലിയല്ലാതെ. ഏയ്, അത് ശരിയല്ല. മുരുകൻ എന്തോ ഒരു വലിയ തെറ്റ് ചെയ്യുന്നുണ്ട്. മാലുവിന് അതെപ്പറ്റി എന്തെങ്കിലും അറിയാമോ? എനിക്കൊന്നും അറിയില്ല സാറേ. മാലുവിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇതൊക്കെ ചോദിക്കുന്നത്. മുരുകനോട് വരുമ്പോ മാലുവിന് ഇതൊക്കെ ചോദിച്ചറിയണം. ജയദേവൻ സാറിന് എന്നെ പറ്റി ഇങ്ങനെ ഒരു സംശയം തോന്നാൻ എന്താ കാര്യം? സംശയം തോന്നുന്നത് കുറ്റമാണോ? സാറിനെ പരിചയപ്പെടാൻ പറഞ്ഞിട്ട് മുരുകേട്ടൻ ഇതുവരെ പരിചയപ്പെട്ടില്ല. അതുമാത്രവുമല്ല, സാറിനെ കാണുമ്പോഴെല്ലാം മുരുകേട്ടൻ ഒഴിഞ്ഞു മാറിക്കളയുന്നു. ഒഴിഞ്ഞു മാറുന്നു എന്നാണ് പറഞ്ഞത്? നേര് പറയും മുരുകേട്ട, മുരുകേട്ടൻ എന്താണ് ജോലി? മുരുകേട്ടൻ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ പോകുന്നത്? അപ്പോ നിനക്ക് പിന്നെ വിശ്വാസമില്ലാതായോ? എനിക്ക് വിശ്വാസക്കുറവില്ല, എന്നാലും അയ്യോ മുരുകേട്ടൻ ഒന്നും കഴിച്ചില്ലല്ലോ. മതി, എനിക്ക് നല്ല വിശപ്പില്ല. ജയദേവൻ സാറിന് എന്നെ കുറിച്ച് ഇല്ലാത്ത സംശയങ്ങൾ ഒന്നും തന്നെ ഇല്ല. അയാൾ കാരണം മാലു പോലും എന്നെ സംശയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓഹോ, അയാൾ കഥയെഴുത്തുകാരനല്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ആരായിരിക്കും എന്നാണ് മുരുകൻ കരുതുന്നത്? വല്ല സീനിയർ ഉദ്യോഗസ്ഥനോ മറ്റോ? എന്നാൽ തന്നെയും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. മുരുകൻ പോയിക്കൊള്ളു. ശരി മനോ. എന്താണ് നീ ഇത്ര ശ്രദ്ധയോടെ വായിക്കുന്നത്? അങ്കിൾ ഇത് കണ്ടോ, മിസ്റ്റർ ജയദേവനോട് വന്നതിന് ശേഷം എഴുതിയ കഥയുടെ പരസ്യം. ഓഹോ, പരസ്യം വന്നു കഴിഞ്ഞു. ഇതാ വായിക്കാം, ഡാലിയ ഫിലിംസിന്റെ പച്ചപ്പട്ട്. പച്ചപ്പട്ട് അതാണ് കഥയുടെ പേര്. കഥാ സംഭാഷണം കെ എസ് ജയദേവൻ. പച്ചപ്പട്ട് പുതച്ചു മയങ്ങിക്കിടക്കുന്ന ഹൈറേഞ്ച് പ്രദേശത്തിന്റെ നിഗൂഢതയിലേക്ക് സാഹസികനായ ഒരു സാഹിത്യകാരൻ തന്റെ തൂലികയുമായി കടന്നു ചെല്ലുന്നു. മാന്യതയുടെയും സംസ്കാരത്തിന്റെയും കലാസ്നേഹത്തിന്റെയും എല്ലാം പെരുമ്പറ മുഴക്കിക്കൊണ്ട് കള്ളനോട്ടടിയുടെയും കള്ളക്കടത്തിന്റെയും നേരിയ ശബ്ദം പോലും പുറത്തു കേൾപ്പിക്കാതെ ഉഗ്രപ്രതാപവാനായി കഴിയുന്ന എസ്റ്റേറ്റ് ഉടമയുടെ തനിനിറം പുറത്താക്കിക്കൊണ്ട് നീതി വെന്നിക്കൊടി പാറിക്കുന്ന ഒരത്യുജ്വല കഥ. Oh
കാടുകൾ കളിവീടുകൾ കതിരിട്ട മാനവ സംസ്കാരത്തിൻ വാടികൾ പൂവാടികൾ പള്ളിക്കുത്തിലുകൾ കാടുകൾ കളിവീടുകൾ കതിരിട്ട മാനവ സംസ്കാരത്തിൻ വാടികൾ പൂവാടികൾ പള്ളിക്കുത്തിലുകൾ കാടുകൾ കളിവീടുകൾ പത്മതടാകക്കരയിലെ അനന്ത നീലിമയിൽ അവയുടെ പത്മതടാകക്കരയിലെ അനന്ത നീലിമയിൽ ഇന്നും കാണാം ആദിയുഷത്തിൻ പാദരേണുക്കൾ അവയുടെ ഹൃദയ തപോവന സീമയിൽ ആലോക ശാന്തതയിൽ അവയുടെ ഹൃദയ തപോവന സീമയിൽ ആലോക ശാന്തതയിൽ ഇന്നും കാണാം ഇന്ത്യ വളർത്തിയ ബോധിവൃക്ഷങ്ങൾ കാടുകൾ കളിവീടുകൾ കതിരിട്ട മാനവ സംസ്കാരത്തിൻ വാടികൾ പൂവാടികൾ പള്ളിത്തുത്തിലുകൾ കാടുകൾ കളിവീടുകൾ തമോമയ വീതിയിൽ ഇരുണ്ട രാത്രികളിൽ അവയുടെ നിബിഡ തമോമയ വീതിയിൽ ഇരുണ്ട രാത്രികളിൽ എവിടെ നീ രാത്രി ജരരുടെ ഭീകര സംഘങ്ങൾ അവയുടെ കുടില ഗുഹാഹൃദയങ്ങളിൽ അപാര ശൂന്യതയിൽ അവയുടെ കുടില ഗുഹാഹൃദയങ്ങളിൽ അപാര ശൂന്യതയിൽ എവിടെന്നാണീ ഭീതി വളർത്തും ക്രൂരദംഷ്ട്രങ്ങൾ കാടുകൾ കളിവീടുകൾ കതിരിട്ട മാനവ സംസ്കാരത്തിൻ വാടികൾ പൂവാടികൾ പള്ളിക്കുത്തിലുകൾ കാടുകൾ കളിവീടുകൾ ഇന്ദു നീ എപ്പോ വന്നു ഈ പാട്ടിൽ അറിയാതെ ഒഴുകി വന്നതാണ് എപ്പോൾ വന്നെന്നോ എന്തിനു വന്നെന്നോ എനിക്കറിഞ്ഞുകൂടാ എന്റെ പാട്ട് ഇന്ദുവിന്റെ ബംഗ്ലാവൂരെത്തിയോ അതെനിക്കറിഞ്ഞുകൂടാ എന്റെ ആത്മാവിൽ വരെ എത്തിയെന്ന് മാത്രമേ എനിക്കറിയാവൂ ഇന്ദു കുറച്ചുകൂടി വിവരം കാണുമെന്നായിരുന്നു ഞാൻ ശ്രമിച്ചിരുന്നത് പക്ഷേ അത് വെറും തെറ്റിദ്ധാരണയായിരുന്നുവെന്ന് ഇപ്പോൾ ബോധ്യമായി നിന്നെയും അവനെയും അവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ അവിടെ വന്നത് പറയേണ്ടതായിരുന്നു പക്ഷെ എന്റെയും നിന്റെ അഭിമാനം ഓർത്ത് ഞാനത് ചെയ്തില്ലെന്നേ ഹിന്ദു
മേലാൽ നീയും ജയദേവനുമായി യാതൊരു ബന്ധവും പുലർത്താൻ പാടില്ല. അങ്കിൾ, ഞാൻ നീ ജയദേവനെ സ്നേഹിക്കുന്നു എന്നായിരിക്കും പറയാൻ പോകുന്നത്. അതെ, കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു അതിർത്തി വരെ പോകാം. നീ അതിർത്തിക്ക് അപ്പുറത്താണ്. മേലാൽ നീ ജയദേവനെ കാണുക പോലും. നീ സാധാരണ പെൺകുട്ടിയൊന്നുമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു എസ്റ്റേറ്റ് ഉടമയുടെ അലന്തരവളാണ്. എന്റെ എല്ലാ സ്വത്തിന്റെയും ഏക അവകാശിയുമാണ്. അങ്ങനെയുള്ള നീ വെറും ഒരു കഥയത്തുകാരന്റെ ഭാര്യയാകുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് മാത്രമല്ല, എനിക്ക് അപമാനവുമാണ്. അങ്കിൾ, അതൊരു അപമാനമായി എനിക്ക് തോന്നുന്നില്ല. അത് നിന്റെ പ്രായത്തിന്റെ വിവരമില്ലായ്മയാണ്. ഇക്കാര്യത്തിൽ ഒരു വാദപ്രതിവാദം ചെയ്ത് എന്നെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് നീ കരുതുന്നുണ്ടോ? എന്നോട് സ്നേഹമുണ്ടെങ്കിൽ. നിന്നോട് സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നീ എന്നെ അനുസരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ നിന്നെ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരും. പറഞ്ഞത് മനസ്സിലായോ? ഹിന്ദു, പറഞ്ഞത് മനസ്സിലായില്ലേ? എന്റെ തീരുമാനം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. മേലാൽ നീ ജയദേവനെ കാണുകയോ സംസാരിക്കുകയോ അതിന് മാത്രം വന്നാൽ ബാക്കി ഞാൻ പറയുന്നു. നീ അടുക്കുമോ? പിന്നെ എന്റെ കാറ് ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞാന് കുടിയന്റെ ജീപ്പിൽ വരാൻ പറഞ്ഞത്. കുടിയന്റെ ജീപ്പിൽ തന്നെ അല്ലേ വന്നത്? അതെ, ജീപ്പ് വെളിയിലുണ്ട്. വെരി ഗുഡ്, വെരി ഗുഡ്. എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? നല്ല കാര്യങ്ങളെല്ലാം ഉടനെ ആവണമെന്നുണ്ടല്ലോ. വെച്ച് താമസിപ്പിക്കുന്നത് ഏറ്റവും കുറ്റവുമാണ്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ജയദേവനെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ എന്റെ മനസ്സിൽ അറിയാതൊരു ബന്ധം അങ്ങനെ കടന്നുകൂടി. അത് ശരിയാണെന്ന് ഇപ്പോ എന്റെ അനന്തരങ്ങൾ ഉറപ്പിക്കുകയും ചെയ്തു. എന്താണെന്നും പറയാത്തത്? ഞാൻ എന്തോ പറയാനാണ് സാർ. നിങ്ങളും ഇന്ദുവുമായി സ്നേഹമാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അവളോട് ചോദിച്ചപ്പോൾ അവളത് സമ്മതിക്കുകയും ചെയ്തു. ഇനി ജയദേവന്റെ അഭിപ്രായമാണ് എനിക്കറിയാം. ഇക്കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല. സാറാണ് തീരുമാനിക്കേണ്ടത്. എങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വിവാഹം ഉടനെ നടത്തണമെന്നാണ് എന്റെ ആഗ്രഹം. എന്തു പറയും? എല്ലാം സാറിന്റെ ഇഷ്ടം. എന്നാൽ നാളെ തന്നെ വീട്ടിലേക്ക് എഴുതിയേക്ക്. ഇത് പറയാനാണ് ഞാൻ വിളിപ്പിച്ചത്. വളരെ സന്തോഷം. നാളെ തന്നെ ഞാൻ വീട്ടിലേക്ക് എഴുതാം. വെരി ഗുഡ്. അപ്പൊ ഞാൻ പോകട്ടെ. ആ, വണ്ടി ഉണ്ടല്ലോ. ഉണ്ട്, കുര്യന്റെ ജീപ്പുണ്ട്. ശരി, എന്നാ നമ്മള്. ജീപ്പ് നമ്പർ 5910 ജയദേവൻ, ടൈം 8:25, ഡൗൺ ടു ഹെൽ. ഓവർ. യെസ് സർ. അയ്യോ, ചതിച്ചല്ലേ സാറേ. വീല് പഞ്ചറായി. പഞ്ചറെന്ന് പറഞ്ഞ ഉടനെ പഞ്ചറായി പോയല്ലോ. എന്നാലും എന്നെ പൊന്നി ചിന്നമ്മേ, നീ എനിക്കിട്ട വണ്ണം വെച്ചു കളഞ്ഞല്ലോ. മരണ പോക്കല്ലേ പോകുന്നത്? അള്ളക്ക് കസ്തൂരായി കൂടി കാണിക്കാൻ പോകുന്നത്. പോ പോ, അള്ളിങ്ങനെ ഉണ്ട്. ആ നൈറ്റിരുന്നു. ചാത്തപ്പൊ പെരുമാറി
എന്താ മുരുകേട്ട? മാലു, നിന്നെ കാണാഞ്ഞത് കൊണ്ട് ഞാൻ അന്വേഷിച്ച് ഓടി വരികയായിരുന്നു. എങ്കിൽ വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. ഞാനിപ്പോ അവിടെ നിന്നല്ലേ വരുന്നത്. ആ കുരുതിപ്പാറയിലെ ഉത്സവം കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ നമ്മുടെ വിവാഹമാണ്. അതിനുള്ള മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചു വെച്ചേക്കാമെന്ന് അമ്മാവൻ സമ്മതിച്ചിട്ടുണ്ട്. അതെ, ജയദേവൻ സാറിനെ കണ്ടോ? അദ്ദേഹം അവിടെ കുളിക്കുകയാണെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് കണ്ടിട്ട് പോയാൽ പോരായിരുന്നു. സാറിന്റെ സംശയം അങ്ങോട്ട് തീർക്കാമായിരുന്നല്ലോ. അതിനൊക്കെ ഇനിയും സമയമില്ലേ? ഉത്സവത്തിന്റെ അന്ന് നിനക്കുള്ള കോടി വസ്ത്രങ്ങളുമായി ഞാൻ വരും. അന്ന് ജയദേവൻ സാറിനെ പരിചയപ്പെടുകയും ചെയ്യാം. ഇപ്പൊ ഞാൻ പോകുന്നു, നീ കൊട്ടാരത്തിലേ പോയിക്കൊള്ളു. ഹിന്ദു ഇവിടെ വരാൻ വേണ്ടി കാത്തു നിന്നതാണ്. എങ്കിൽ വരൂ, നമുക്ക് മുറിയിലേക്ക് പോകാം. ഇല്ല, എനിക്ക് ഉടനെ തന്നെ പോകണം. അമ്മാവൻ അറിയാതെയാണ് ഞാൻ ഇവിടെ വന്നത്. അമ്മാവൻ അറിഞ്ഞാൽ എന്താ, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ. അമ്മാവൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ വിവാഹം നടക്കൂല്ല എന്ന് എന്നോട് അമ്മാവൻ തീർത്തു പറഞ്ഞു. അതിനുശേഷമാണ് ഈ കല്യാണക്കാര്യത്തെ പറ്റി അങ്ങോട് പറയുന്നത്. ഞാനെല്ലാം മറന്നു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തു പറഞ്ഞതൊക്കെ നേരാണോ? ഈ കാര്യത്തിൽ ഞാൻ നുണ പറയുമോ? എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു. അങ്ങ് കരുതിയിരിക്കണമെന്ന് പറയാൻ മാത്രമാണ് ഞാനിപ്പോൾ വന്നത്. എന്നെ ഇപ്പൊ അവിടെ അന്വേഷിക്കൂ, ഞാൻ പോട്ടെ. മുരുകൻ, ഇങ്ങ് വരൂ, വരൂ. മുരുകനെ ഒന്ന് പരിചയപ്പെടണമെന്ന് കുറച്ചു ദിവസമായി ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു. മാലു അച്ഛനും അതെപ്പറ്റി ഒന്നും പറഞ്ഞില്ലേ? പറഞ്ഞു, പക്ഷേ എഴുതാൻ വന്ന് താമസിക്കുന്ന സാറിനെ വെറുതെ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതി. എന്റെ ബുദ്ധിമുട്ടിന്റെ കാര്യം പോട്ടെ, എന്നിൽ നിന്നും മുരുകൻ ഒഴിഞ്ഞു മാറുന്നതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ എന്തിനാ ഒഴിഞ്ഞു മാറുന്നത്? എന്റെ ചോദ്യം അത് തന്നെയാണ്. പല സ്ഥലങ്ങളിലും വെച്ച് മുരുകൻ എന്നെ കണ്ടിട്ടില്ലേ? ഞാനാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ പരിചയം ഭാവിച്ചിട്ടും മുരുകൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഇല്ലെന്ന് മുരുകൻ പറയാമോ? സത്യം പറയും, മുരുകൻ വല്ല തെറ്റും ചെയ്യുന്നുണ്ടോ? തെറ്റോ? അതെ, എന്നെ കാണുമ്പോഴെല്ലാം മുരുകൻ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് വല്ല തെറ്റും ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. മറുപടി പറയാൻ മുരുകന് ബുദ്ധിമുട്ട് കാണുമെന്ന് എനിക്കറിയാം. മുരുകൻ ചെയ്യുന്ന തെറ്റ് എന്താണെന്ന് എനിക്കറിയില്ല. തെറ്റെന്തെങ്കിലും ചെയ്യുന്നു എന്ന് മനസാക്ഷി പറയുന്നെങ്കിൽ അത് ഉടനെ തിരുത്തുക. പ്രമാണിമാരായ പലരും അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് വേണ്ടി മുരുകനെപ്പോലുള്ള പാവപ്പെട്ടവരെ ആയുധമാക്കാറുണ്ട്. ചിലപ്പോ നിങ്ങളെ ബലികഴിച്ചുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെട്ടേക്കും. മുരുകന് ഇതിലേത് സംഭവിച്ചാലും പാവപ്പെട്ട മാല ദുഃഖിക്കേണ്ടി വരും. അവൾ ദുഃഖിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എല്ലാം ശാന്തമായി ആലോചിച്ച് വേണ്ടതുപോലെ തീരുമാനിക്കൂ. എന്റെ കമ്പനി കൊണ്ട് പണയം വെച്ചല്ലേ ഇതൊക്കെ വാങ്ങിച്ചത്. അപ്പച്ചാ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഉത്സവ കച്ചവടം ഒക്കെ കഴിഞ്ഞേ എന്റെ കമ്മൽ എടുപ്പിച്ചു തന്നേക്കാം. എടുപ്പിച്ച് തരാളി മോളെ, നീ കേടൊന്ന് പെടക്കാതെ ഇതിനെ. എന്തൊക്കെ ആയാലും കൊള്ളാം, ഉത്സവ കച്ചവടം കഴിഞ്ഞ് എനിക്കൊരു തുണിയും ചട്ടയും വാങ്ങിച്ചു തരണം, ഇല്ലെങ്കി എന്റെ നിറം മാറും. അധികളാ, നിന്റെ നിറം മാറിയാൽ എന്റെ നിറം മാറും. അയ്യ, നിറം മാറിയിട്ട് ഞാൻ എന്നാ ചെയ്യാനാ?
നിന്റെ തണ്ടലി ഞാൻ ചവിട്ടി ഓടിക്കും. ജോലിയുണ്ടെങ്കിലും നല്ല ചവിട്ടി ഓടിക്കും പോലും. തുടങ്ങിയത് നേരം വിളിക്കുമ്പോ മൂത്തോട് മോൻ നോക്കി വഴക്കാണ് അപ്പൊ ഇവിടെ ചവിട്ടി ഓടിക്കും പോലും. എടി പെമ്പിള്ളേരെ, അവൾ അങ്ങനെ ചൊറിയോറാനിരിക്കും, നിങ്ങളെ ഊതി ഉരുപ്പി ചവിട്ടും പോലും. ഓ ഇത് ബലൂണല്ലേ, പേടിച്ചു പോയോ? എന്താ ഇഷ്ടമായോ? ഇതെല്ലാം ഒന്ന് ഉടുത്ത് കാണട്ടെ. ഇപ്പൊ വേണ്ട മുറിയേട്ടാ, ഞാൻ അമ്പലത്തിൽ പോകാൻ നേരത്തെ ഉടുക്കാം. ശരി. ആ മാലു, ഞാൻ ജയദേവൻ സാറിനെ കണ്ടു. കണ്ടോ? സാറെന്ത് പറഞ്ഞു? അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. ഞാൻ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരുന്നു. സാറിനെ കാണാൻ നീ എന്നെ നിർബന്ധിച്ചിട്ടുള്ളപ്പോഴെല്ലാം സത്യത്തിൽ എനിക്ക് നിന്നോട് വെറുപ്പ് തോന്നി. ഇപ്പോൾ എന്റെ മനസ്സിന്റെ ഭാരം എല്ലാം തീർന്നു. എന്താ ഒരു സന്തോഷം? സന്തോഷമോ? ഇന്ന് ഞങ്ങൾ ഉത്സവമല്ലേ സാറേ? ഓ അങ്ങനെയോ, ഉത്സവത്തിന് ഞാൻ വരണ്ടേ? പിന്നെ വരണ്ടായോ സാറേ, ഞാൻ ക്ഷണിക്കായിരിക്കുമായിരുന്നു. സാറേ നമുക്ക് ഈ ഉത്സവത്തിന് ഒരുമിച്ച് പോവാം. ആ വലിയ ഉത്സവമാണോ? വലിയ ഉത്സവമാണോ എന്ന് ചോദിച്ചാൽ ഈ കാട്ടിലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉത്സവമാണ്. അവിടെ ഇന്നും കുരുതി നടക്കാറുണ്ട് സാർ. കുരുതിയോ? അതുകൊണ്ടല്ലേ കുരുതിപ്പാറ എന്ന പേര് വന്നത്. മനുഷ്യനെയാണോ കുരുതി കൊടുക്കുന്നത്? പിന്നല്ലേ കാര്യം. സാറേ ഒന്നൊന്ന് നോക്കിയാൽ പറഞ്ഞാ മനസ്സിലാവുകയില്ല. കാണിച്ചുതാ
മുനിയാണ്ടി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു മനുഷ്യക്കുരുതി ആയിരിക്കുമെന്ന്. പണ്ട് മനുഷ്യക്കുരുതി നടന്നെന്ന് പറഞ്ഞ സ്ഥലമാ, ഇപ്പൊ അതുപോലെ നടക്കുമോ? അതിന് വേറെ ആൾരൂപം നിറച്ച കുമ്പളങ്ങ. മുരുകൻ നമ്മളെ അനുഗ്രഹിക്കുമെന്ന് അമ്മ ഇപ്പോഴാണ് അറിഞ്ഞത്. ഇത്
മുരുകേട്ടനോ, മുരുകേട്ടിന് വേണ്ടിയാണ് ഞാനിപ്പോ പ്രാർത്ഥിച്ചത്. ഇന്നലത്തെ വഴക്കിനെ കുറിച്ച് മുതലാളി വല്ലതും ചോദിച്ചോ? അതിനുശേഷം തമ്മിൽ കണ്ടിട്ടില്ല. ഞാനിപ്പോഴും അങ്ങോട്ട് പോവുകയാണ്. ചോദിച്ചാൽ എന്ത് പറയും? ചോദിക്കാനും പറയാനും ഒന്നുമില്ല. ഞാൻ അവിടുത്തെ ജോലി രാജിവെക്കാൻ പോവുകയാണ്. നേരണം മുരുകേട്ട. അതെ മാലു, മടുത്തു. ഇനി വയ്യ മാലു. ഈശ്വര, എന്റെ പ്രാർത്ഥന ഫലിച്ചു. ഞാൻ പോയിട്ട് വേഗം വരാം. ഞാൻ ഊണ് തയ്യാറാക്കി വെച്ചുകൊണ്ട് കാത്തിരിക്കും. ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ചുണ്ടാവും. വേഗം വരണേ. ഉത്സവം കഴിഞ്ഞ് വരുന്ന വഴിക്ക് വഴക്കുണ്ടായി. വന്ന കാര്യം പറ. ഞാൻ ഇവിടുത്തെ ഈ ജോലിയിൽ നിന്നും പിരിയുകയാണ്. കാര്യം എന്നെ രക്ഷിക്കേണ്ട ചുമതല എനിക്കെങ്കിലും ഇല്ലേ? മനസ്സിലായില്ല. മുതലാളിയെപ്പോലുള്ള പ്രമാണിമാർ എന്ത് ചെയ്യുമ്പോഴും രക്ഷപ്പെടാനുള്ള മാർഗം തുറന്നു കിടക്കും. എന്നെപ്പോലുള്ള പാവങ്ങളാണ് ബലിയാടികളാകുന്നത്. വെരി ഗുഡ്. പുരുഷന്മാരായാൽ ഇങ്ങനെ വേണം. പറയാനുള്ളത് മുഴുവൻ മുഖത്ത് നോക്കി പറയുന്നവനാണ് പുരുഷൻ. എനിക്ക് ഇവിടുത്തെ ജോലി മടുത്തു മുതലാളി. ഇനിയൊരു വിവാഹമൊക്കെ കഴിച്ച് കോട്ടയത്ത് ചെറിയൊരു വീട് വാടകയ്ക്കെടുത്ത് കുറച്ചുനാൾ സ്വൈര്യമായി കഴിയണമെന്നാണ് എന്റെ ആഗ്രഹം. അത് പറയൂ. അപ്പൊ കല്യാണം ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലേ? അതുകൊണ്ടല്ലേ ജോലിക്ക് മടുപ്പ് തോന്നിയത്. അപ്പോ മുരുകന്റെ കണക്ക് നോക്കി ശമ്പളമൊക്കെ ഞാൻ തരണം. എന്ന് മാത്രമല്ല, കല്യാണം ആയതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ബാധ്യതയുണ്ടല്ലോ. കാരണം എന്റെ കൂടെ ഇത്രയും കാലം ഒന്ന് ചെന്നതല്ലേ. ഒരു കാര്യം ചെയ്യും, ഇന്ന് രാത്രിയായി, കണക്ക് നോക്കി അതൊന്നും ശരിയാവില്ല. മുരുകൻ ടൂറിസ്റ്റ് ബംഗ്ലാവിൽ പോയി കിടക്കും. നാളെ രാവിലെ ഒന്ന് കണക്കെല്ലാം നോക്കാം. എന്റെ ജീപ്പിൽ പോയിക്കോളൂ. എന്റെ ജീപ്പില് എടുത്തോളൂ. നാളെ രാവിലെ ആ ജീപ്പിൽ ഇങ്ങോട്ട് വന്നാ. എന്റെ ജീപ്പിൽ നാളെ എല്ലാം കേട്ടോ. ജീപ്പിൽ തന്നെ വരണം. KVN calling RH3. KVN calling RH3. KVN calling RH3. RH3 on the line. RH3 on the line. Click on. Over. Jeep number 3357. Our own Jeep. Murugan. Time 837. Down to 10. Over. Yes, sir. മലയും വിഴുങ്ങിയ ചാത്തൻ കൊക്ക മുരുകനെയും വിഴുങ്ങി. എല്ലാം ദൈവം ചെയ്യും. ഇനിയും അങ്ങിവിടെ താമസിക്കുന്നത് ആപത്താണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ തോന്നാൻ കാരണം? അതൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. ആപത്താണെന്ന് മാത്രം എന്റെ മനസാക്ഷി പറയുന്നു. ഭീരുക്കളെ പോലെ ഒളിച്ചോടുന്നത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ സ്നേഹിക്കുന്ന ഇന്ദുവിനെ മാനമായിട്ട് കല്യാണം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ദു
വിട്ടുപോ. ഈ മനുഷ്യൻ എങ്ങനെയാണ്? എല്ലാം ചെകുത്താന്മാരാണ്, ഒന്നിനെയും വിശ്വസിക്കാനാവില്ല. ഏതായാലും എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ആലോചിച്ച് തീരുമാനിക്കാം. ഇന്ന് വീട്ടിലേക്ക് പോകും. എനിക്കിത് വിശ്വസിക്കാൻ പോലും കഴിയുന്നു. ദേവദേവനെ കാണുക പോലും ആയിരുന്നു ഞാൻ ഇന്ദ്രനോട് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അടിക്കടി അവർ കാണുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇനിയത് തടഞ്ഞില്ലെങ്കിൽ അപ്പോൾ ശത്രു നമ്മുടെ പാളയത്തിൽ നിന്ന് തന്നെ ആയുധമെടുത്തിരിക്കുന്നു. അങ്ങയുടെ അനന്തരവളായിട്ട് അല്ലെങ്കിൽ ഈ വക ചെറിയ കാര്യങ്ങളൊന്നും അങ്ങയെ അറിയിക്കാതെ തന്നെ ഞാൻ പരിഹരിക്കുമായിരുന്നു. അവളാണെന്ന് തോന്നുന്നു. തമ്പി മുറിയിൽ പെട്ടോളൂ. അവനോട് പറയാം, എല്ലാ രഹസ്യവും ജയദേവനെ അറിയിച്ചോ എന്നാണ് ചോദിച്ചത്. അങ്കിൾ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നീ ജയദേവനെ കാണാൻ പോയി. ചോദ്യം ചോദിക്കുന്ന ഉത്തരം കിട്ടാനാണ്. നീ ജയദേവനെ കാണാൻ പോയിരുന്നോ? പോയിരുന്നു. പറഞ്ഞിരുന്നേ ശ്രമിച്ചു നോക്കി, പക്ഷെ കഴിഞ്ഞില്ലെങ്കിൽ. അയ്യോ, മരിച്ചു പോയെന്നാണ് തോന്നുന്നത്. മരിക്കേണ്ടവരല്ല, മരിച്ചതിനാണ്. ആ കാട്ടിൽ എങ്ങനെ മരിച്ചറിഞ്ഞാണ്? അത്രയല്ല, സൂക്ഷ്മത ഇല്ലാതെ കൈകാര്യം ചെയ്ത വല്ല കേസും ഉണ്ടായെന്ന് വരും. കാര്യമില്ല, ഞാൻ നോക്കാം. ഇനി അങ്ങ് ഇതിൽ ഇടപെടേണ്ട. രാത്രിയാകുമ്പോൾ ഞാൻ കൊണ്ടുപോയി മറവ് ചെയ്തോളാം. അമർവാനെ, നിങ്ങൾ എന്നാത്തിനാ എനിക്ക് താവളിരിക്കുന്നത്? വെള്ളം കളിച്ചിട്ട് കിടക്കുന്നു. നിനക്കൊക്കെ തന്നി കൊന്നപോലെ കിടന്നു ഉറങ്ങാം. ഉള്ള അള്ളെല്ലാം മാരി റോട്ടിലിട്ടിരിക്കുക. ഏതെങ്കിലും ലോറിയോ കാറോ വന്ന് പെട്ടില്ലെങ്കിൽ നാളത്തെ കഞ്ഞൂടി മുട്ടും, അതറിയാമോ? അതിനിങ്ങനെ വിളക്കം കത്തിച്ചു വെച്ചോണ്ട് രാവിലെ ഇരുന്നാലും ആരെങ്കിലും വണ്ടിയോ കാറോ കൊണ്ടുവന്ന് അള്ള കേറ്റു. എടി മറിയേ, വന്ന് പെട്ടെന്ന് തോന്നടി. എനിക്കിതിന്റെ കിണിയും മണി ഒന്നും അറിയാൻ പാടില്ലായിരുന്നു സാറേ. അറിയാൻ പാടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്നലെ രാത്രി തന്നെ വന്ന് വിവരം പറയില്ലായിരുന്നു. ഏതായാലും നീ സമയം കളയണ്ട, നമുക്ക് തമ്പിയുടെ എസ്റ്റേറ്റോട് കേറാം. പക്ഷെ അങ്ങോട്ട് കിടക്കുന്നത് എങ്ങനെ? അതിനൊക്കെ വഴിയുണ്ട്, ഞാൻ പറയുന്നില്ല കേട്ടാ മതി. രോഗി എവിടെ കിടക്കുന്നു? രോഗി മിസ്റ്റർ മേനോൻ സാറിന്റെ അനന്തരവൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് കോട്ടയത്ത് ഞങ്ങൾക്ക് ഫോൺ ചെയ്തിരുന്നു. മിസ്റ്റർ മേനോൻ ഫോൺ ചെയ്തിരുന്നു? ഫോൺ ചെയ്തു. ഞാനാണല്ലോ അച്ഛൻ.
ചെയ്തോ. ഡിസോർഡർ ആണല്ലോ. നിങ്ങളോട് നിൽക്കും, ഞാൻ ഇതാ വന്നു കഴിഞ്ഞു. ലില്ലി, ഹീസ് എ നൈസ് മാൻ. ഇത് പേടിക്കാതെ ഞാനാണ് ജയദേവൻ. തമ്പി ഇപ്പൊ വരും, ഇവിടെ രക്ഷപ്പെടണം. രോഗി അങ്ങനെ പോയാലോ? വല പൊളിച്ചവൻ ചാടിക്കളഞ്ഞില്ല സാറേ. ആ സാരമില്ല, നമ്മുടെ കയ്യിൽ കിട്ടാതെ അവൻ എവിടെ പോവാനാ. മല തുറന്ന് ചെയ്തിരിക്കുന്ന വേലകൾ, ഇതുപയോഗിച്ചാണ് ഈ വളവിൽ വണ്ടികൾ മറിച്ചിരുന്നത്. മറിക്കേണ്ട വണ്ടികൾ ഈ വളവിൽ വരുമ്പോ ഈ കൃത്രിമ ജീപ്പ് റോഡിലേക്ക് തള്ളിവിടും. തൊട്ടു മുന്നിൽ ഈ വണ്ടിയെ കാണുമ്പോ ആ വണ്ടിയുടെ ഡ്രൈവർ വണ്ടി വെട്ടിത്തിരിക്കും, അത് കൊക്കയിലേക്ക് മറിയും, അത് തകരും. ഇതാണ് ഇവിടെ നടന്നിരുന്ന ചതി. കൊലച്ചതിയന്മാരെ, എത്ര എണ്ണത്തിനാണെന്ന് അറിയാമോ ഉമ്മാർ ഇങ്ങനെ ഇവിടെ തട്ടിക്കൊണ്ടിരുന്നത്? നമുക്ക് വിവരം ഉടനെ പോലീസിനെ അറിയിക്കണം. ഒരു ജീപ്പിന്റെ പണം മറിച്ചു വെച്ച് ഈ വളവിൽ വണ്ടി മറിക്കലായിരുന്നു ഇത്രയും നാൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ശത്രുക്കളുടെ വണ്ടികളെല്ലാം അവർ മറിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുവരെ വണ്ടി മറിച്ചിരുന്നത് സായിപ്പിന്റെ പ്രേതമല്ലായിരുന്നു, മനുഷ്യന്റെ ക്രൂരതയായിരുന്നു. ആ തമ്പിയത്തിന്റെ കർത്തകളിന്റെ പ്രേതമുണ്ട് തീർച്ച. ഹിന്ദുവിന്റെ അമ്മാവനും ഇതിൽ പങ്കുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായിരുന്നു? എന്തോ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ശരി വരൂ. Thank you.
സാറിന്റെ അനന്തരവനെ ഡ്രൈവർ ഇവിടെ കൊണ്ടുവരും. ബൈച്ചു പോകണോ? അതെ. എന്നിട്ട് എവിടെ? കെ ബി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് വിളിച്ചോണ്ട് പോയി. എന്തിന്? സാറുണ്ടെങ്കിലേ പറഞ്ഞത്. ദൈവമേ ചതിച്ചോ? എന്തോ ചതി. എന്റെ അനന്തരവൻ ബൈജു മോൻ ഇവിടെ. കുഞ്ഞോ? അതെ. ഉണ്ടല്ലോ, വരൂ കാണിച്ചു തരാം. ജയദേവൻ, എന്റെ അനന്തരവൻ ഇവിടെ കൊട്ടാരത്തിലുണ്ട്. വെരി ഗുഡ്. ഒരു സിയേറിയ പോലെ വേഷപ്രച്ഛന്നായി നാടകീയമായ ഒരു രംഗത്തിലൂടെ നിങ്ങൾ അവളെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുന്നു. വെരി ഗുഡ്, വെരി ഗുഡ്. സാരമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് അവളെ കുറിച്ചുള്ള അവസാനത്തെ തീരുമാനം. മനസ്സിലായ? അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ അനന്തരവനെ കാണണം. അതെ. നിരപരാധി ആ കുഞ്ഞിനെ എന്ത് ഉപദ്രവിക്കുന്നു സാർ? അതിനെ ദയവേദി കെട്ടഴിച്ചു വിടാൻ പറയൂ സാർ. കഥാകൃത്തിന്റെ ഹൃദയം വേദനിക്കുന്നുവല്ലേ? മിസ്റ്റർ ജയദേവൻ, നിങ്ങളൊരു പുതിയ സിനിമാ കഥ എഴുതി ഈ ഗൂഢസംഖ്യയിടത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഇവിടുത്തെ ഓരോ അറയെയും അതിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെയും സമഗ്രമായി വിവരിച്ചുകൊണ്ട് ഇവിടുത്തെ കള്ളനോട്ടടിയുടെയും കള്ളക്കടത്തിന്റെയും നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇതെല്ലാം നിങ്ങളുടെ ഭാവനയാണെന്ന് ഞാൻ വിശ്വസിക്കണം അല്ലേ സാർ? ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ അങ്ങേ പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ ഞാൻ ഇതൊക്കെ എന്റെ ഭാവനയിൽ കണ്ടതാണ്. മിസ്റ്റർ തമ്പി വന്ന നിങ്ങൾ അത്ഭുതപ്പെടുന്നുവല്ലേ? ഇവർ രണ്ടുപേരും എങ്ങനെയാണ് ഇവിടെ വന്നു വന്നത്? ഇക്കാര്യം മാത്രം നിങ്ങളുടെ ഭാവനയിൽ വന്നില്ലല്ലേ? ഞാൻ നിങ്ങളെ ധരിപ്പിച്ചിരുന്നു ഞാനും തമ്പിയും പരമ ശത്രുക്കളാണെന്ന്. നിങ്ങളത് വിശ്വസിക്കുകയും ചെയ്തു. ഉൾട്ടി മിസ്റ്റർ തമ്പി, ഇയാൾ പറയുന്നത് കേട്ടോ, എല്ലാം അയാളുടെ ഭാവനയിൽ കൊരുത്തലാണെന്ന്. ജയദേവൻ, നിങ്ങളൊരു പോലീസ് ഓഫീസറല്ലേ? അല്ല, ഞാൻ ഒരു എഴുത്തുകാരനാണ്. ഞാൻ സത്യമാണ് പറയുന്നത്. ഞങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കണ്ട. ജീവനിൽ കൊലയുണ്ടെങ്കിൽ ഈ രഹസ്യസംഖ്യം എങ്ങനെ മനസ്സിലാക്കിയെന്ന് പറയും. ആരും മുഖാന്തരമാണ് മനസ്സിലാക്കിയെന്ന് പറയും. ഞാൻ സത്യം പറയുന്നത് നല്ലത്. ഞങ്ങൾക്ക് സമയം വളരെ വിലയേറിയതാണ്. പറയാൻ ഭാവമില്ല. പറയാൻ ഭാവമില്ല. Major!
നിന്നെ കണ്ടിട്ടെനിക്ക് എന്നാലും എന്റെ അല്ല നീ എനിക്കിട്ട് അവസാനം വെച്ചല്ലോ. ബേജുമോനെ, അന്തോണി, നമ്മുടെ കടുവ എവിടെ? കടുവ നീ എങ്ങനെ അത്ര അതൊക്കെ ഞാൻ പിന്നെ പറയാം. എന്റെ കയ്യിലൊന്നും ഇറക്കി വിടെ, എനിക്ക് മൂത്തറിയിക്കാൻ മുട്ടു. ഞങ്ങൾ പോകുന്നു. മാലുവിനെ ആശ്വസിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല. നിങ്ങളെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, പ്രത്യേകിച്ച് മുരുകനെ. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വന്ദനം സ്വീകരിച്ചിട്ട് പോകാം. ഇന്ന് വഴിയിൽ അള്ളൊന്നും ഇട്ടിട്ടില്ല, സുഖമായിട്ട് ഓടിപ്പോ. മോനെ, മോനെ അപ്പൂപ്പന്റെ ഒരു അള്ളു വേണോ? അപ്പൊ ഞങ്ങൾ പോകുന്നു, ദൈവം അനുഗ്രഹിക്കും.